Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare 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 Rama Rama Hare Hare Krishna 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 Hare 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 Rama Rama Hare Krishna Krishna Hare Hare Rama Rama Hare Hare Krishna Krishna Hare Rama Hare Hare Rama Hare Rama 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 Hare Krishna Krishna Hare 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 Rama Rama Rama. പ്രണാമം. Hare Krishna. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्णा निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुधं पिबत भागवतं रसमालय मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम राम हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ടെമ്പിൾസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെറിയ രീതിയിലുള്ള ഒരു സമ്മറി നമ്മൾ കണ്ടു. ഇനി 7 മുതൽ 12 വരെയുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ഭാഗത്തിൽ 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ ചോദ്യങ്ങള്, ആ ചോദ്യങ്ങള് അതിന് ശൗനകാദി ഋഷിമാരോട് ആ അധ്യായത്തില് സൂതഗോസ്വാമിയോട് കലിയുഗത്തിലെ ജീവികളുടെ പരമശ്രേയസ് എന്താണെന്ന് ചോദിച്ചു. അതുപോലെ തന്നെ എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരം, പിന്നെ ശ്രീകൃഷ്ണന്റെ അവതാരത്തിന്റെ ഉദ്ദേശം, ഭൂമിയിൽ നിന്ന് അദ്ദേഹം മടങ്ങിയ ശേഷം ധർമ്മം എവിടെയാണ് അഭയം തേടിയത്, അങ്ങനെ ചോദ്യങ്ങളാണ് ചോദിച്ചത് ഒന്നാമത്തെ അധ്യായത്തില്. ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത് കലിയുഗത്തില് ഭഗവാന്റെ ഭക്തി, ഭാഗവത ശ്രവണവും അത് മാത്രമാണ് നമ്മുടെ പുരോഗതിയിലേക്കുള്ള എളുപ്പ വഴി എന്നുള്ളത് ഒന്നാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് കണ്ടു. രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് ഭാഗവത ധർമ്മത്തിന്റെ സാരം ഇതിനെ കുറിച്ച് പറഞ്ഞു തന്നു. സൂതഗോസ്വാമി മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ എല്ലാ ധർമ്മങ്ങളുടെയും സാരമായിട്ട് എന്താ പറഞ്ഞത്? ശുദ്ധ ഭക്തിയെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. അഹേതുകമായിരിക്കണം, അപ്രതീകവുമായിട്ടുള്ള ഭക്തിയാണ് പരമമായ ധർമ്മം എന്ന് കണ്ടു. പിന്നെ ഭാഗവത് ശ്രവണത്തെ കുറിച്ചും, പിന്നെ അതുപോലെ തന്നെ കീർത്തനം, സത്സംഗം, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതാണെന്നും ജ്ഞാനവും വൈരാഗ്യവും നൽകുന്നതാണ് നമുക്ക് മനസ്സിലായി. അപ്പൊ ഭക്തിയിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഹൃദയശുദ്ധിയും ഭഗവത് സാക്ഷാത്കാരവും നേടാൻ സാധിക്കും എന്നുള്ളത് രണ്ടാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ കണ്ടു. മൂന്നാമത്തെ അധ്യായത്തില് ഭഗവാനാണ് എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം എന്നുള്ളത് നമുക്ക് ആ അധ്യായത്തിൽ മനസ്സിലാക്കി തന്നു. ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് കണ്ടു. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എന്തിനു തന്നെയാണ്? ധർമ്മം സ്ഥാപിക്കുന്നതിനും ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും വേണ്ടി തന്നെയാണ്. അതില് പ്രധാനപ്പെട്ടത് ഭഗവാനാണ്. കൃഷ്ണൻസ്തു ഭഗവാൻ സ്വയം. എല്ലാ അവതാരങ്ങളുടെയും മൂല സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ അതില് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് എന്ന് പറഞ്ഞ 28 ശ്ലോകമായിട്ട് പ്രധാനപ്പെട്ട ശ്ലോകമായിട്ട് നമ്മളതില് കണ്ടു. നാലാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ വ്യാസദേവന്റെ അസംതൃപ്തി, വേദങ്ങളും പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ രചിച്ചിട്ടും വ്യാസമഹർഷിക്ക് എന്ത് സാധിച്ചില്ല? മനസമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭഗവാന്റെ നിർമ്മലമായ ഭക്തിയെ കുറിച്ച് പൂർണ്ണമായിട്ട് മഹത്വവൽക്കരിക്കാത്തതാണ് അതിന് കാരണമെന്ന്
നാരദ മഹർഷിയിലൂടെ ആർക്ക് മനസ്സിലായി? വ്യാസമഹർഷിക്ക് മനസ്സിലായി. ഇപ്പൊ ഭഗവാനെ കുറിച്ച് പറയാത്ത, ഭഗവാന്റെ മഹത്വത്തെ വൽക്കരിക്കാത്ത ഏത് തരത്തിലുള്ള ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും ഒരിക്കലും എന്ത് സംഭവിക്കില്ല, അതിനൊന്നും പൂർണ്ണത ലഭിക്കില്ല എന്നുള്ളത് അധ്യായത്തിലൂടെ നമ്മൾ കണ്ടു. ഇനി 5ാമത്തെ അധ്യായത്തിലേക്ക് വന്നപ്പോ നാരദ മഹർഷിയുടെ ഉപദേശം, വ്യാസമഹർഷിയോട് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും ഭക്തിയെ കുറിച്ചും പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥം രചിക്കാനാണ് ഉപദേശിക്കുന്നത്. തുടർന്ന് എന്താണ് ഭാഗവതം രചിക്കാനായിട്ട് തുടങ്ങുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നാരദ മഹർഷി തന്റെ പൂർവ്വജന്മത്തിലെ മുൻജന്മ കഥ പറഞ്ഞു കൊടുക്കാണ്. സത്സംഗത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചും ഭഗവത് സേവനം ചെയ്യുന്നതിനെ കുറിച്ചും ഭഗവത് പ്രസാദത്തെ കുറിച്ചും താൻ എങ്ങനെയാണ് ഭക്തനായി മാറിയതെന്നുള്ളത് നാരദ മഹർഷി പറഞ്ഞു തരുന്നതാണ്. അതില് ശുദ്ധ ഭക്തിയിലൂടെയും സത്സംഗത്തിലൂടെയും നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്നുള്ളത് നാരദ മഹർഷിയുടെ ജീവിതകഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നത്തെ അധ്യായത്തില് നാരദ മഹർഷിയുടെ പുനർജന്മത്തെ കുറിച്ച് അല്ലെ മുൻജന്മത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഈ അധ്യായത്തില് നാരദ മഹർഷിയുടെ മുൻജന്മം ഒരു ദാസീപുത്രനായിരുന്നെന്നും ബാല്യത്തില് ശുദ്ധഭക്തന്മാരെ സേവിച്ചതിന്റെ ഫലമായിട്ടും അവരുടെ പ്രസാദം ഉപദേശം സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ശുദ്ധ ഹൃദയനായിട്ട് മാറി. മരണശേഷം അടുത്ത ജന്മം നാരദ മഹർഷിയായിട്ട് ജന്മം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തി സേവനം ഒരിക്കലും നശിക്കുന്നതല്ലെന്നും അത് ഭഗവത് സന്നിധിയിലേക്ക് നമ്മളെ എത്തിക്കുമെന്നുള്ളത് നമുക്ക് ആ അധ്യായത്തിലൂടെ മനസ്സിലാക്കി. അപ്പൊ കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭാഗവത ശ്രവണവും അതുപോലെ തന്നെ ഭക്തി, ഭഗവാനോടുള്ള ഭക്തിയും തന്നെയാണ്, ശുദ്ധ ഭക്തി തന്നെയാണ് എന്ത് നമ്മുടെ പരമമായ ധർമ്മം, ഭഗവാന്റെ സേവനം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ 6 അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അടുത്ത ഭാഗത്തിലേക്ക് പോകാം. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളുടെ ഒന്ന് നമുക്ക് നോക്കാം. 7ാമത്തെ അധ്യായം നമ്മള് എല്ലാത്തിനും 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? 6ാമത്തെ അധ്യായത്തില് എന്താണ് പറഞ്ഞത്? മഹത്വങ്ങളും ഗ്രന്ഥം രചിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഹൃദയത്തിന്റെ സമ്പർക്കം പുലർത്താൻ ആഗ്രഹിക്കാത്തവർ ഉത്കണ്ഠകൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളുടെ നിരന്തരമായ ജപത്തിലൂടെ ഇത് തരണം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ ഭഗവാനെ ആരാധിക്കണം, ഭജിക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. അത് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് പൂർണ്ണത ലഭിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നാരദ മഹർഷി ഉപദേശങ്ങളൊക്കെ കൊടുത്ത് നാരദ മഹർഷി തിരിച്ചു പോകുന്നതായിട്ടാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ അവസാനിക്കുന്നത്. ഇനി 7ാമത്തെ അധ്യായത്തിൽ വരുമ്പോ ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. അതാണ് 7ാമത്തെ അധ്യായം. അധ്യായം 7 ദ്രോണപുത്ര ശിക്ഷിക്കപ്പെടുന്നു. വീഡിയോ ഓഫാണ്. ഹരേ കൃഷ്ണ. ശരിയില്ലേ? താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ 7ാമത്തെ അധ്യായത്തിൽ വന്നപ്പോ 7ാമത്തെ അധ്യായം വന്നിട്ട് ദ്രോണപുത്ര ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് 7ാമത്തെ അധ്യായം. അതില് ഫസ്റ്റ് ഈ അധ്യായത്തില് ഫസ്റ്റ് പറഞ്ഞതാണ് വ്യാസദേവന്റെ സമാധിയെ കുറിച്ചും പിന്നെ ഭാഗവതം രചിക്കുന്നതിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പൊ നാരദ മഹർഷി പോയതിനു ശേഷം വ്യാസദേവന്റെ സമാധിയെ കുറിച്ചും അതുപോലെ തന്നെ ഭാഗവതത്തിന്റെ രചനയെ കുറിച്ചും. അപ്പൊ നാരദ മഹർഷി പോയതിനു ശേഷം വ്യാസദേവൻ എന്ത് ചെയ്തു എന്നിവിടെ സൂതഗോസ്വാമിയോട് ഈ ഋഷികൾ ചോദിക്കാണ് അദ്ദേഹം എന്താണ് ചെയ്തതെന്ന്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? സരസ്വതി നദി തീരത്ത് ശ്യാമപ്രാസത്തില് ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹം സമാധിയിലാകാണ്. അങ്ങനെ അദ്ദേഹം സമാധിയിലാകുമ്പോ 1 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് അതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹം സമാധിയിലാകുമ്പോ അദ്ദേഹത്തിന് സമാധിയില് ഭഗവാന്റെ മായാശക്തിയെയും മായയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവാത്മാക്കളെയൊക്കെ ദർശിക്കാനായിട്ട് സാധിക്കാണ്. അപ്പോ ജീവാത്മാവിന്റെ എല്ലാ ദുഃഖങ്ങൾക്കുമുള്ള ഏക പരിഹാരം ഭക്തിയുടെ സേവനമാണ്, ശുദ്ധമായ ഭക്തിയുടെ സേവനമാണെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചു. ആ സത്യം ലോകത്തിന് നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം രചിക്കാൻ തീരുമാനിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അത് മാത്രമല്ല
തത്താത്മാക്കൾക്ക് മാത്രമല്ല മുക്താത്മാക്കളായിട്ടുള്ള ആത്മാരാമന്മാർക്ക്, മഹാത്മാക്കൾക്ക് പോലും മഹാത്മാക്കളെ പോലും ആകർഷിക്കുന്നതാണ് ഈ ഭഗവാന്റെ ഗുണങ്ങളെന്നും അദ്ദേഹം മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എല്ലാ ക്ലേശങ്ങൾക്കും പരിഹാരം ഈ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ലഭിക്കുന്നുള്ളതും അത് കുറയ്ക്കാനായിട്ട് ഇതിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളതെല്ലാം ആർക്ക് മനസ്സിലായി? വ്യാസദേവന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അതിനുശേഷം 12ാമത്തെ ശ്ലോകത്തില് ഋഷിമാര് സൂതഗോസ്വാമിയോട് ചോദിക്കുകയാണ് ഭഗവാന്റെ അതീന്ദ്രിയമായ വിവരണം ആരംഭിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് പറയാനായിട്ട്, കൂടുതൽ അറിയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയമായ വിവരണത്തെ കുറിച്ചും പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും മോക്ഷത്തെ കുറിച്ചുമെല്ലാം പിന്നെ പാണ്ഡുപുത്രന്മാരുടെ ലോകജീവിതം പരിത്യാഗത്തിന്റെ ആ വിഷയം ഇതൊക്കെ അറിയാനായിട്ട് ഇവര് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഋഷിമാര്. അപ്പൊ ഇനി അത് 13ാമത്തെ ശ്ലോകം തൊട്ട് 58ാമത്തെ ശ്ലോകം വരെ അതിനെ കുറിച്ചാണ് പറയുന്നത്. അശ്വത്ഥമാവിന്റെ ശിക്ഷയെ കുറിച്ചും ഇതിനെ കുറിച്ചൊക്കെയാണ് അടുത്ത ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധകളത്തില് 2 സൈന്യങ്ങളും തമ്മിൽ, പാണ്ഡവരും കൗരവരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ ഭീമസേനന്റെ ഗദയുടെ അടിയേറ്റിട്ട് ധൃതരാഷ്ട്രപുത്രനായിട്ടുള്ള ദുര്യോധനൻ വിലപിച്ചു. അത് കണ്ട് നട്ടെല്ല് തകർന്ന് താഴെ വീണു. അപ്പൊ അത് കണ്ട് സഹിക്കാൻ സാധിക്കാതെ ദുര്യോധനന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥമാവ് എന്ത് ചെയ്തു? ഉറങ്ങിക്കിടന്ന ദ്രൗപദിയുടെ മക്കളെ, ദ്രൗപദിയുടെ 5 പുത്രന്മാരുടെ തലകള് വെട്ടിമാറ്റിയിട്ട് ദുര്യോധനന് സമ്മാനിച്ചു. പക്ഷെ ദുര്യോധനൻ ആ പ്രവൃത്തി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല അതിലൊട്ടും സന്തോഷം തോന്നിയുമില്ല. അപ്പൊ അതാണ് അതിന് തുടക്കമിടുന്നത്. അപ്പൊ പിന്നെ അടുത്ത 13 മുതൽ 58 വരെയുള്ള ശ്ലോകത്തില് അങ്ങനെ 5 പുത്രന്മാരെ കൊലപ്പെടുത്തി. അപ്പൊ ഇത് വളരെയധികം ദുഃഖിതയായിട്ട് മാറി ദ്രൗപദി. ഇത് വളരെയധികം ദുഃഖം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദ്രൗപദിയുടെ ദുഃഖം കണ്ടിട്ട് അർജുനൻ പ്രതിജ്ഞ എടുക്കാണ് അശ്വത്ഥമാവിനെ പിടിച്ചുകൊണ്ടുവരാന്ന് പ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പിന്നെ ആ ശ്ലോകങ്ങളിൽ പറയുന്നത് അശ്വത്ഥമാവ് രക്ഷപ്പെടാനായിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനനും എന്ത് ചെയ്യാണ്? ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയാണ്. 2 പേരും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതിന് പിന്നെ അർജുനൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു, പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അശ്വത്ഥമാവിന് എന്ത് സാധിക്കുന്നില്ല? ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു എന്നല്ലാതെ അത് പിൻവലിക്കാനായിട്ട്. അപ്പൊ മന്ത്രങ്ങളാലാണ് എന്ത് ചെയ്യുന്നത്? ഈ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാനുള്ള മന്ത്രം മാത്രമേ ആർക്ക് അറിയുണ്ടായിരുന്നുള്ളൂ? അശ്വത്ഥമാവിന് അറിയുണ്ടായിരുന്നുള്ളൂ. അത് പിൻവലിക്കാനായിട്ട് അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ അറിയാത്തത് കൊണ്ട് അങ്ങനെ എന്ത് സാധിക്കാണ്? അശ്വത്ഥമാവിനെ പിടികൂടാനായിട്ട് സാധിച്ചു. അങ്ങനെ അശ്വത്ഥമാവിനെ പിടിച്ച് ദ്രൗപദിയുടെ പക്ഷത്തിൽ കൊണ്ടുവരാണ്. അപ്പൊ ദ്രൗപദി ഗുരുവിന്റെ പുത്രനായത് കൊണ്ടും പിന്നെ ഒരു അമ്മയുടെ ദുഃഖം മനസ്സിലായത് കൊണ്ടും അശ്വത്ഥമാവിനെ കൊല്ലാതെ വിടാനായിട്ട് അപേക്ഷിക്കാണ്. അശ്വത്ഥമാവിനെ കൊല്ലരുതെന്ന് ആണ് ആര് പറയുന്നത്? ദ്രൗപദിയോടെ പറയുന്നത്. അതിനുശേഷം ഭീമൻ കൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാണ്. അശ്വത്ഥമാവിനെ കൊല്ലണമെന്നും കൊല്ലണ്ടെന്നുള്ള ഒരു അഭിപ്രായങ്ങൾ പറയാണ്. അങ്ങനെ ഭഗവാൻ അർജുനന് വിട്ടുകൊടുക്കാണ്. അർജുനന് ധർമ്മത്തിനനുസരിച്ചുള്ള മാർഗം സ്വീകരിക്കാനായിട്ട് അർജുനനോട് ഉപദേശിക്കുകയാണ്. അങ്ങനെ അർജുനൻ അശ്വത്ഥമാവിന്റെ ശിരോരത്നം എടുത്ത് മുറിച്ച് അവനെ അപമാനിച്ച് പുറത്താക്കാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത് അശ്വത്ഥമാവിന്റെ ശിരോരത്നം, അതായത് ചൂടാമണി ഇവർ പറയുന്നത് അങ്ങനെ ഒരു പേരാണ് പറയുന്നത്, ചൂടാരത്നം അല്ലെ? അതെടുത്ത് ശിരസ് മകുടവും അല്ലെ, ചൂടാരത്നം എടുത്തിട്ട് അശ്വത്ഥമാവിന്റെ ശിരസിൽ നിന്നത് വേർപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അത് അപമാനമായിട്ടാണ് ശരിക്കും ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച്, അശ്വത്ഥമാവിനെ സംബന്ധിച്ച് വലിയൊരു അപമാനമായിട്ടാണ്. മരണത്തെക്കാൾ വലിയൊരു ശിക്ഷയാണ് അത് ആർക്ക് കിട്ടുന്നത്? അപ്പോ ഈ അശ്വത്ഥമാവിന് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അപമാനം കൊണ്ട് ഇത് മാറിയപ്പോഴും പിന്നെ അതുപോലെ തന്നെ മുടി ഒരുമിച്ച് കെട്ടിവെക്കുക എന്നുള്ളതിന് അങ്ങനെ പറയാന്ന് പറയും. മുടി മുറിക്കുന്നത് ചൂടാമണി, മുടി കെട്ടി വെക്കുന്നത്, അത് മുടി മുറിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര നാണക്കേടാണ് എന്നുള്ള. ഇത് ശിരോരത്നം അതുപോലെ തന്നെ മുടി മുറിച്ച് അപമാനിച്ച് പുറത്താക്കണം. അപ്പൊ അതുവഴി പ്രതിജ്ഞ പാലിക്കപ്പെടുകയും ചെയ്തു. പക്ഷെ ബ്രാഹ്മണവധം ഒഴിവാക്കുകയും ചെയ്തു. അപ്പൊ പിന്നീട്
അപ്പൊ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ അപ്രകാരം അപമാനിക്കപ്പെട്ടത് മാത്രല്ല, പിന്നെ ബാലഹത്യ ചെയ്തത് കൊണ്ട് അശ്വത്ഥമാവിന്റെ ശരീര തേജസ്സൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ രത്നം കൂടി നഷ്ടപ്പെട്ടപ്പോഴെന്താണ് നെറ്റിയിലെ ശക്തി മുഴുവനും ക്ഷയിച്ചു. ബന്ധന വിമുക്തനാക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് പുറത്താക്കാണ് ചെയ്യുന്നത് ആരെ? ഈ അശ്വത്ഥമാവിനെ. അങ്ങനെ അതോടുകൂടി ആ അധ്യായം അവസാനിക്കുകയാണ്. അതിനുശേഷം ദുഃഖാർത്ഥരായിട്ടുള്ള പാണ്ഡുവിന്റെ പുത്രന്മാരും ദ്രൗപദിയും ബന്ധുമിത്രും കൂടിയിട്ട് ഇവരുടെ മക്കൾക്ക് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ, ചടങ്ങുകൾ നടത്തുന്നതായിട്ടാണ് അധ്യായം അവസാനിപ്പിക്കുന്നത്. അശ്വത്ഥമാവ് വീണ്ടും പാണ്ഡവരുടെ നേരെ എന്ത് ചെയ്യുന്നുണ്ട്? ബ്രഹ്മാസ്ത്രം വിടുന്നതിനെ കുറിച്ച് അടുത്ത അധ്യായത്തില് പറയുന്നുണ്ട്, പരീക്ഷത്തിന്റെ സുരക്ഷയെ കുറിച്ചും. അപ്പൊ ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് പറയുന്ന ശ്ലോകം എന്ന് പറയുന്നത് 10ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എന്താണ് പറഞ്ഞത്? ആത്മാരാമ ശ്ലോകം. ആത്മാരാമ ശ്ലോകം. അതായത് മുക്താത്മാക്കൾക്ക് പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ കുറിച്ചുള്ള മഹത്വങ്ങളും ഗ്രന്ഥങ്ങളും. അതുകൊണ്ട് ആ ശ്ലോകം, ആത്മാരാമനെ കുറിച്ച് പറയുന്ന ആ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട 10ാമത്തെ ശ്ലോകം. പിന്നെ വന്നിട്ട് അസന്തുഷ്ടനായ മുനിമാർക്ക് പോലും ഭഗവാന്റെ ദിവ്യ ഗുണങ്ങൾ ആകർഷിക്കപ്പെട്ട് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഭക്തി മുക്തന്മാർക്ക് പോലും ആനന്ദം നൽകുന്നതാണെന്നാണ് ആ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 4ാമത്തെ ശ്ലോകം, ഭഗവാനെയും മായയെയും വ്യാസദേവൻ ആ ധ്യാനത്തില് ദർശിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ മായ ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകർഷിക്കുന്ന ആ ആത്മാരാമ ശ്ലോകം. പിന്നെ 22ാമത്തെ ശ്ലോകം, അർജുനൻ പ്രതിജ്ഞ എടുക്കുന്ന ദ്രൗപദിയുടെ പുത്രന്മാരെ കൊന്ന അശ്വത്ഥമാവിനെ പിടിച്ചു കൊണ്ടുവരുമെന്ന് അർജുനൻ പ്രതിജ്ഞ എടുക്കുന്ന ശ്ലോകം. പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനനും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പക്ഷെ 42-43 ശ്ലോകത്തില് അശ്വത്ഥമാവിനെ കൊല്ലരുതെന്നാണ് അവിടെ ആര് അപേക്ഷിക്കുന്നത്? ദ്രൗപദിയുടെ അപേക്ഷ. അപ്പൊ അതും പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ 4ാമത്തെ ശ്ലോകം. പിന്നെ 6ാമത്തെ ശ്ലോകം, ശുദ്ധഭക്തി ഏക പരിഹാരം. നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം എന്താണ്? ഭൗതികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമുക്ക് എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുള്ളൂ എന്നുള്ളത് പറഞ്ഞു തരുന്ന ശ്ലോകമാണ് 6ാമത്തെ ശ്ലോകം. പിന്നെ 10 ആത്മാരാമ ശ്ലോകം. പിന്നെ ദ്രൗപദിയുടെ കരുണയെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും പറയുന്ന ശ്ലോകം 42ാമത്തെ ശ്ലോകം. അതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. അപ്പൊ 4 ശ്ലോകങ്ങള് ഇതിൽ പ്രധാനപ്പെട്ട ശ്ലോകം. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞു 57ാമത്തെ ശ്ലോകത്തില് അശ്വത്ഥമാവിന്റെ ശിരോരത്നം എടുത്തു മുറിച്ച് അപമാനിച്ച് പുറത്താക്കി. അതോടൊപ്പം പ്രതിജ്ഞയും പാലിക്കപ്പെട്ടു, ബ്രാഹ്മണവധം ഒഴിവാക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ആ അധ്യായം അവസാനിക്കുന്നത്. എത്രാമത്തെയാണ്? 7ാമത്തെ അധ്യായത്തിൽ അല്ലെ. അപ്പൊ പിന്നെ ദുഃഖാർത്ഥരായിട്ടുള്ള പാണ്ഡുവിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും എന്ത് ചെയ്തു? ആ മരണപ്പെട്ട ആ ബാലന്മാർക്ക് എല്ലാവർക്കും ഉചിതമായ ചടങ്ങുകൾ നടത്തി എന്ന് പറയാണ്. ഇനി 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ 8ാമത്തെ അധ്യായം എന്താണ്? 8ാമത്തെ അധ്യായം കുന്തി ദേവിയുടെ പ്രാർത്ഥനകളാണ്. 8ാമത്തെ അധ്യായം പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഇതിൽ കുന്തി ദേവിയുടെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കുന്തി ദേവിയുടെ പ്രാർത്ഥന അധ്യായം 8ല് പിന്നെ കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ. അപ്പൊ അതിൽ പറയുന്നത് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് യുദ്ധത്തിന് ശേഷം യുദ്ധാനന്തര ദുഃഖവും ഭഗവാൻ എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നതാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ച ബന്ധുക്കൾക്ക് പാണ്ഡവര് ഗംഗാ തീരത്ത് എന്ത് ചെയ്തു? ചടങ്ങുകളെല്ലാം ബലിതർപ്പണം എല്ലാ കാര്യങ്ങളും അർപ്പിച്ച് യുധിഷ്ഠിരൻ ബന്ധുക്കളുടെ മരണത്തില് അതീവ ദുഃഖിതനായി. എല്ലാവരും വളരെയധികം ദുഃഖത്തിലായിരുന്നു. ഭഗവാനും മഹർഷിമാരും എല്ലാം അവരെ ആശ്വസിപ്പിച്ചു. എല്ലാതും ഭഗവാന്റെ പദ്ധതി പ്രകാരമാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ 3 അശ്വമേധ യാഗങ്ങൾ നടത്താണ്. അതിലൂടെ അദ്ദേഹത്തിന്റെ രാജ്യം ധർമ്മത്തില് ഉറപ്പിക്കപ്പെടുമെന്നും മനസ്സിലാവണം. അപ്പം അങ്ങനെ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരനെ കൊണ്ട് 3 അശ്വമേധ യജ്ഞങ്ങൾ നടത്തിപ്പിച്ചു. അങ്ങനെ 100 യജ്ഞങ്ങൾ നടത്തിയ ഇന്ദ്രനെ പോലെ അദ്ദേഹത്തിന്റെ സദ്ഗുണങ്ങളും യശസ്സും പ്രസിദ്ധിയും എല്ലാം എല്ലാ ദിക്കുകളിലും വ്യാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ 6 വരെയുള്ള ശ്ലോകത്തില്
അതിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി 7 മുതൽ 43 വരെയുള്ള ശ്ലോകത്തില് കുന്തി ദേവിയുടെ പ്രാർത്ഥനകളും ഒക്കെയാണ് അതിൽ വരുന്നത്. 7 മുതൽ 17 വരെ ഭഗവാന്റെ യാത്രയെ കുറിച്ച് പറയുന്നു. പിന്നെ യാത്രയെക്കുറിച്ച്, പിന്നെ ഉത്തരയുടെ പ്രാർത്ഥനയെ കുറിച്ച്, പരീക്ഷത്തിനെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാണ്. അപ്പൊ 7ാമത്തെ ശ്ലോകത്തില് ഇത് കഴിഞ്ഞുകൊണ്ട് പിന്നെ ഭഗവാൻ എന്ത് ചെയ്യാൻ തീരുമാനിക്കുകയാണ്? ദ്വാരകയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രഥത്തില് കയറാണ്. 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്, ഇവിടെ നിന്ന് തിരിച്ച് ദ്വാരകയിലേക്ക് പോകാനായിട്ട്. ആ സമയത്താണ് ആര് വരുന്നത്? ഉത്തര വരുന്നത്. അങ്ങനെ ഉത്തരയുടെ പ്രാർത്ഥനയാണ്. ഉത്തര ഭഗവാനോട് പറയുന്നതാണ്, ഭഗവാനെ അല്ലാതെ വേറെ ആരെയും കാണുന്നില്ല. കാരണം ഉത്തരയുടെ നേരെ ഇപ്പൊ എന്ത് സംഭവിക്കുകയാണ്? ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിരിക്കുകയാണ് ആര്? അശ്വത്ഥമാവ്. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് ഓടി വന്ന് കാരുണ്യം കാട്ടണേന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, ഭഗവാന് മനസ്സിലാക്കാൻ സാധിച്ചു ദ്രോണാചാര്യായിട്ടുള്ള ദ്രോണാചാര്യരുടെ മകന്റെ അശ്വത്ഥമാവ് ആണ് ഈ പാണ്ഡവകുലത്തിലെ ആ എന്താ പറയാ അവസാന ജന്മത്തെ നശിപ്പിക്കാനായിട്ട് ബ്രഹ്മാസ്ത്രം തൊടുത്തതാണെന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെയും സംരക്ഷിക്കുന്നതാണ്. പരീക്ഷത്തിനെ സംരക്ഷിക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഇതിൽ മെയിനായിട്ട് പറയുന്നത് 1:43 വരെ. ഓക്കെ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, സർവ്വകാരണങ്ങൾക്കും കാരണനാണ് എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ ഇവിടെ കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഭഗവാൻ എല്ലാ ഭക്തരെയും എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ദുരിതം വരുമ്പോ മാത്രമാണ് ഭഗവാനെ കൂടുതൽ ആത്മാർത്ഥമായിട്ട് സ്മരിക്കാൻ കഴിഞ്ഞത് എന്നാണ് ആര് പറയുന്നത്? കുന്തിദേവി പറയുന്നത്. അതുകൊണ്ട് വിപത്തുകൾ വീണ്ടും വീണ്ടും വരട്ടെ, എപ്പോഴും ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ കഴിയുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ജനനം, സമ്പത്ത്, വിദ്യ, സൗന്ദര്യം തുടങ്ങിയ ഐശ്വര്യങ്ങളൊക്കെ ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള തടസ്സമായിട്ടാണ് ഇവിടെ പറഞ്ഞത്. ജനനം, സമ്പത്ത്, വിദ്യ, സൗന്ദര്യം തുടങ്ങിയ ഭൗതിക ഐശ്വര്യങ്ങളെല്ലാം. അപ്പൊ ഭഗവാൻ ഭക്തന്മാരോട് പക്ഷാപാതം കാണിക്കുന്നില്ല. ഓരോരുത്തരും ഭക്തിയുടെ അളവനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? കൃപ നൽകുന്നത്. അപ്പൊ ഭഗവാൻ യശോദ മാതാവിന്റെ കയറിൽ ബന്ധിക്കപ്പെട്ട ബാലനാണെങ്കിലും സർവ്വലോകങ്ങളുടെയും പരമേശ്വരൻ തന്നെയാണ് ഭഗവാൻ. പാണ്ഡവരോടൊപ്പം എന്നും തുടരണമെന്നാണ് ആര് പറയുന്നത്? കുന്തിദേവി അപേക്ഷിക്കുന്നത്. അപ്പൊ കുന്തിദേവിയുടെ പ്രാർത്ഥന തുടങ്ങുന്നത് 18ാമത്തെ ശ്ലോകം തൊട്ടാണ് കുന്തിദേവിയുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. അപ്പൊ 7 മുതൽ 17 വരെയുള്ള ശ്ലോകത്തില് ഭഗവാന്റെ യാത്രയെ കുറിച്ചും, പിന്നെ ഉത്തരയുടെ പ്രാർത്ഥന, ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം വിടുന്നതും, അങ്ങനെ ഭഗവാൻ സംരക്ഷിക്കുന്നതിനെ കുറിച്ചും, സന്തതികളെ സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം ഉത്തരയുടെ ഗർഭത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. തന്റെ ശക്തിയാൽ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഉത്തരയുടെ ഭ്രൂണത്തെ തന്റെ ശക്തി കൊണ്ട് മൂടി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉത്തരയുടെ ഗർഭത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അതിനുശേഷമാണ് കുന്തിദേവിയുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. 18ാമത്തെ മുതല് കുന്തിദേവിയുടെ പ്രാർത്ഥനകളാണ്. 18 മുതലുള്ള ശ്ലോകം കുന്തിദേവിയുടെ പ്രാർത്ഥന. പിന്നെ അതിനുശേഷം 44 മുതൽ 52 വരെയുള്ള ശ്ലോകത്തില് അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ഗർഭത്തിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഉത്തരം ഭയന്ന് ശരണം പ്രാപിക്കും നമ്മൾ പറഞ്ഞു. ശ്രീകൃഷ്ണൻ തന്റെ ദിവ്യശക്തിയിൽ ഗർഭത്തിനുള്ളിൽ പ്രവേശിച്ച് കുഞ്ഞിനെ സംരക്ഷിക്കും. ഈ കുഞ്ഞാണ് പിന്നീട് ആരായിട്ട് അറിയപ്പെടുന്നത്? മഹാരാജ പരീക്ഷിത്ത് എന്ന് അറിയപ്പെടുന്നത്. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യശക്തിയാൽ ഗർഭത്തിനുള്ളിൽ പ്രവേശിച്ച കുഞ്ഞിനെ സംരക്ഷിക്കും. ഗർഭത്തിൽ കണ്ട അതേ ദിവ്യ പുരുഷനെ പിന്നീട് അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് പേര് ലഭിച്ചത്? പരീക്ഷിത്ത് എന്ന പേര് ലഭിച്ചത്. പരീക്ഷിത്ത് മഹാരാജാവിന് പരീക്ഷിത്ത് എന്ന പേര് കിട്ടാൻ കാരണം എന്താണെന്ന് കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് ഗർഭത്തിൽ കണ്ട ആ ദിവ്യ പുരുഷനെ പിന്നീട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് കിട്ടിയത്? ആ ഒരു പേര് കിട്ടിയത്. പിന്നെ എന്ന് പറഞ്ഞു. പിന്നെ ഇനി അടുത്ത ഭാഗം നമ്മൾ പറഞ്ഞത് യുധിഷ്ഠിര മഹാരാജാവിന്റെ വിലാപം, അതിനെ കുറിച്ചാണ് ലാസ്റ്റ് ഭാഗത്തിൽ പറയുന്ന അധ്യായത്തില്. അതായത് പറയാണ്, ഈ
യുധിഷ്ഠിര മഹാരാജാവ് എന്താ പറഞ്ഞപ്പോ യുദ്ധത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് യുധിഷ്ഠിര മഹാരാജാവ് എന്താ ചിന്തിക്കുന്നത്, അദ്ദേഹം വളരെയധികം തളർന്നു പോയി ഇവരുടെയൊക്കെ ദുഃഖത്തില്. കാരണം അദ്ദേഹം വിചാരിക്കുക എന്താണ്, താൻ കാരണം കൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള അനുഭവം വന്നതെന്നാണ് ആര് വിചാരിക്കുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം വളരെയധികം എത്ര പറയുന്നത്, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ഇനി ഞാൻ ജീവിച്ചാലും ഈ പാപങ്ങളെല്ലാം എന്നെ കാത്തിരിക്കും, പാപങ്ങൾക്കെല്ലാം കാരണം ഞാനാണ്. അതുകൊണ്ട് എന്നെ കാത്തിരിക്കുന്നത് എന്താണ്, നരകമാണ്. കാത്തിരിക്കുന്ന നരകത്തിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കില്ല എന്നാണ് ആര് വിചാരിക്കുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് വിചാരിക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും സ്ത്രീജനങ്ങളുടെ നിരവധി ബന്ധുക്കളെ ഒക്കെ ഞാൻ വധിച്ചിട്ടുണ്ട്. ഇവരുടെ ഭൗതിക ക്ഷേമ പ്രവർത്തനങ്ങളാൽ അസാധുവാക്കാനായിട്ട് സാധ്യമല്ലാത്ത വിധം അത്രത്തോളം ശത്രുത ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് യുധിഷ്ഠിര മഹാരാജാവ് സ്വന്തമായിട്ട് പ്രയാസപ്പെടാണ്, താൻ കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുഃഖം എല്ലാവർക്കും വരാനായിട്ട് കാരണമായതെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. 44 തൊട്ട് 52 വരെയുള്ള ശ്ലോകത്തില്. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ വിലാപത്തോടു കൂടിയാണ് ആ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ അതില് പ്രധാനമായിട്ട് നമ്മൾ പറയുന്ന എന്ന് പറഞ്ഞാല് കുന്തിദേവിയുടെ പ്രാർത്ഥന. പിന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭക്തന്മാരെ ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, കൈവിടുന്നില്ല. ഭക്തന്റെ സംരക്ഷണം ഭഗവാൻ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. എത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാലും, ജീവിതത്തിലെ പ്രതിസന്ധികൾ പോലും നമുക്ക് എന്തിനാണ് ഉണ്ടാകുന്നത്, ഇത്തരത്തിലുള്ള പ്രതിസന്ധികള് ഭഗവാനെ കൂടുതൽ അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികള് നമുക്ക് ഭഗവാനെ കൂടുതൽ അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയുടെ യഥാർത്ഥ ലക്ഷണം എന്ന് പറയുന്നത് വിനയവും ശരണാഗതിയുമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്, പരമേശ്വരനാണ്, ഭക്തവത്സലനാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് അസാധ്യമായ കാര്യങ്ങൾ പോലും നമുക്ക് സാധ്യമാകുന്നു എന്നുള്ളത് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ ആരംഭിക്കുന്നത് 18ാമത്തെ ശ്ലോകം തൊട്ട് ആരംഭിക്കുന്നത് കുന്തിദേവിയുടെ പ്രാർത്ഥന കുറെ ഉണ്ട്. അപ്പൊ ഭഗവാൻ ആദിപുരുഷനാണ്, പരമേശ്വരനാണ്. പിന്നെ അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അജ്ഞാനത്താൽ മൂടപ്പെട്ടവർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നും, അതുപോലെ തന്നെ ഭഗവാനെ യോഗമായ മൂടിയിരിക്കുന്നത് കൊണ്ട് ഭക്തിയില്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഒരു നാടക നടനെ പോലെ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ ഭഗവാനെ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പിന്നെ ഭഗവാൻ അവതരിക്കുന്നത് പരമഹംസന്മാർക്കും ശുദ്ധഭക്തന്മാർക്കും വേണ്ടി ഭഗവാൻ അവതരിക്കും. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കാനാണ് ഭഗവാന്റെ അവതാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതും എന്ന് പറഞ്ഞ് ഭഗവാനെ നമസ്കരിക്കുകയാണ് ആര്, കുന്തി മഹാറാണി. പിന്നെ അതുപോലെ തന്നെ ഇവരെ സഹായിച്ചതൊക്കെ, പാണ്ഡവരെ സഹായിച്ചതൊക്കെ ഓർക്കാണ് ആ സമയത്ത്. അതായത് അഗ്നിക്കിരയെ അരക്കിലത്തിൽ നിന്ന് രക്ഷിച്ചതും, ഭീമന് വിഷം കൊടുത്ത സംഭവം, പിന്നെ വനവാസ സമയത്ത് ഉണ്ടായിരുന്ന കഷ്ടതകളിൽ നിന്നെല്ലാം രക്ഷിച്ചത്, കുരുക്ഷേത്ര യുദ്ധത്തിൽ നിന്ന് രക്ഷ നേടിയത്, അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് സംരക്ഷിച്ചത്. അതായത് എല്ലാ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും പാണ്ഡവരെ കാത്തു രക്ഷിക്കാണ് ആര് ചെയ്തത്, ഭഗവാൻ ചെയ്തത്. ഇതൊക്കെ കുന്തി മഹാറാണി ഓർക്കുന്നതാണ് ഈ ശ്ലോകങ്ങളൊക്കെ. പിന്നെ കുന്തിദേവി പ്രാർത്ഥിക്കുന്നത് 25ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ട ശ്ലോകമാണ്. വിപത്തുകൾ വീണ്ടും വീണ്ടും വരട്ടെ എന്നാണ് കുന്തി മഹാറാണി പറയുന്നത്. ദുരിത സമയത്ത് ഭഗവാനെ കൂടുതൽ സ്മരിക്കാനും സാധിക്കും, ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും സാധിക്കും എന്നാണ് ആര് പറയുന്നത്, കുന്തി മഹാറാണി പറയുന്നത്. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഭക്തിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു മനോഭാവമാണ് അവിടെ നമുക്ക് കാണുന്നത്. മാത്രമല്ല ഭക്തിക്ക് തടസ്സങ്ങളായിട്ട് പറയുന്നതാണ് എന്ത്, ഉന്നത കുലത്തിലുള്ള ജനനം, സമ്പത്ത്, വിദ്യാഭ്യാസം, സൗന്ദര്യം. ഇതൊക്കെ നമുക്ക് അഹങ്കാരം ഉണ്ടാക്കുന്നതാണ്. അഹങ്കാരമുള്ളവർക്ക് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിളിക്കാൻ പ്രയാസമാണ്. അപ്പൊ വിനയമാണ് എന്ത്, ഭക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നു. പിന്നെ ഭൗതിക ആശ്രയം ഇല്ലാത്തവരുടെ യഥാർത്ഥ സമ്പത്ത് ഭഗവാനാണ്. അകിഞ്ച എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ നിർഗുണനാണ്, ആത്മാരാമനാണ്. ഭക്തന്മാരുടെ ഏക ആശ്രയമാരാണ്, ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭൗതികമായിട്ട് സമ്പത്തില്ലാത്തവരുടെ, ആശ്രയമില്ലാത്തവരുടെ യഥാർത്ഥ സമ്പത്ത് ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. 27ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ട ശ്ലോകം. പിന്നെ യശോദാ മാതാവ് ഭഗവാനെ കയറിൽ കെട്ടിയിട്ടുള്ള ദാമോദർ ലീല, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഭഗവാൻ ഭക്തിയുടെ സ്നേഹത്തിന് വഴങ്ങാണ് ചെയ്യുന്നത്. സ്നേഹത്തിന് ഭഗവാൻ ആ ഭക്തിക്ക് മുന്നില് ഭഗവാൻ കീഴടക്കാണ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായാൽ പോലും യഥാർത്ഥ കാരണം എന്താണ്, എപ്പോഴും ഭക്തന്മാരെ രക്ഷിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ കുന്തി മഹാറാണി പ്രാർത്ഥിക്കാണ്. ഒരു മിനിറ്റ്.
കുന്തിദേവി ഭഗവാനോട് പറയാണ് എന്ത്, ദ്വാരകയിലേക്ക് മടങ്ങി പോകരുതെന്ന് അപേക്ഷിക്കാണ്. കാരണം പാണ്ഡവരുടെ ഏക ആശ്രയം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തില് ശരണാഗതി പ്രാപിക്കുക, ഭഗവാന്റെ അടുത്ത് ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതാണ് ഭക്തരുടെ പ്രധാന പ്രധാന ലക്ഷ്യം എന്ന് പറയാ എന്ന് കുന്തി മഹാറാണി പറയുന്നത്. അപ്പോ ഭഗവാൻ ഇല്ലാതെ പാണ്ഡവർക്ക് എന്തുണ്ടാവില്ല? ഒരു മഹത്വം ഉണ്ടാവില്ല. കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെയാണ് ഭഗവാൻ ഇല്ലാത്ത ജീവിതം എന്ന് കുന്തി മഹാറാണി പറയുന്നത്. അപ്പൊ ഭഗവാനാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ശക്തി എന്നുള്ളത് പറഞ്ഞു തരണം. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളായിട്ട് നമുക്ക് 18ാമത്തെ ശ്ലോകം, ഭഗവാൻ പരമദിവ്യ പുരുഷനെ കുറിച്ച് പറയുന്ന ശ്ലോകം, ഭഗവാന്റെ സംരക്ഷണം നൽകുന്ന 23, ഇനി 25ാമത്തെ ശ്ലോകം, പിന്നെ 26, 27 അകിഞ്ചനന്റെ സമ്പത്തായിട്ട്, ഭൗതികമായിട്ടൊന്നും ഇല്ലാത്തവരുടെ സമ്പത്താണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. 31 ദാമോദര ലീല, പിന്നെ കുന്തിദേവിയുടെ ശരണാഗതി. ഇത്രയും ഭാഗങ്ങളൊക്കെ 18 മുതലുള്ള ശ്ലോകങ്ങളാണ് കുന്തി മഹാറാണിയുടെ ഉപദേശം, കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ പറയുന്നത്. ഇത്രയും ശ്ലോകങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ടത്. 8ാമത്തെ അധ്യായത്തിൽ വന്നിട്ട് ഈ ശ്ലോകങ്ങളില് 8ാമത്തതിൽ വന്ന് നമ്മൾ 8ാമത്തെ അല്ലേ പറഞ്ഞത്? ഇപ്പൊ 8ാമത്തെ അധ്യായത്തില് 9 പറയുന്നു. 9 പറയണ്ടേ? 9 ചോദിച്ചത്. 9ാമത്തെ അല്ലേ പറയണ്ടേ? അതെ, ഇപ്പൊ 8ആണ് മാതാജി പറയുന്നത്. 8ാമത്തെ അധ്യായം. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ അധ്യായം അവസാനിക്കാണ്. 8ാമത്തെ അധ്യായത്തില് പിന്നെ അതിന് ശേഷം 8ാമത്തെ അധ്യായത്തില് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന. അത് കഴിഞ്ഞിട്ട് മഹാരാജാവ് സുഹൃത്തുക്കളുടെ മരണത്തിൽ ആമഗ്നായിട്ട് സാധാരണ ഭൗതിക പോലെ ദുഃഖിച്ചു. അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. 8ാമത്തെ അധ്യായം 8ാമത്തെ അധ്യായത്തിൽ അങ്ങനെ യജ്ഞം ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ? എല്ലാവരുടെ ദുഃഖത്തിന് കാരണമായത് ഞാനാണെന്ന് ചിന്തിച്ചുകൊണ്ട് ദുഃഖിക്കുന്നതായിട്ടാണ് 8ാമത്തെ അധ്യായം പറഞ്ഞത്. ഇനി 9ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. അതാണ് അധ്യായം 9. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തില് ഭീഷ്മദേവന്റെ വിയോഗം, അതാണ് 9ാമത്തെ അധ്യായം. അപ്പൊ അതില് ആദ്യത്തെ ഭാഗം 1 മുതൽ 9 വരെയുള്ള ശ്ലോകത്തില് ഭീഷ്മദേവന്റെ ഉപദേശം ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്. 9ാമത്തെ തുടങ്ങും. അപ്പൊ സൂതഗോസ്വാമി പറയാണ് കുരുക്ഷേത്ര യുദ്ധത്തില്, അപ്പൊ നമ്മൾ കഴിഞ്ഞ 8ാമത്തെ അധ്യായത്തിൽ എന്താണ്? യുധിഷ്ഠിര മഹാരാജാവ് വളരെയധികം ദുഃഖിച്ചിരിക്കുന്നതായിട്ടാണ് 9ാമത്തെ അധ്യായത്തില് പറയുന്നത്. തുടക്കത്തിൽ തന്നെ പറയുന്ന സൂതഗോസ്വാമി കുരുക്ഷേത്ര യുദ്ധക്കളത്തില് ഇത്രയധികം പ്രജകളെ വധിച്ചതിലെ ഭയന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ യുദ്ധഭൂമിയിലേക്ക് പോകാണ്. അവിടെ ഭീഷ്മദേവൻ ശരശയിൽ കിടക്കുന്ന ഭീഷ്മദേവനെ കാണാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് പോകുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മദേവനെ കാണുന്നതായിട്ടുള്ള ഭാഗങ്ങളാണ് 1 മുതൽ 9 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ആരൊക്കെയാണ് കൂടെ വന്നതും എന്നൊക്കെ പറയാണ്. അപ്പൊ ശുദ്ധാത്മാക്കൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ശിഷ്യന്മാരോടൊപ്പം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ തൊട്ട് പറയുന്നത് ഭാഗത്തില് ഭീഷ്മദേവന്റെ ഉപദേശം, ഭഗവാന്റെ മഹിമയെ കുറിച്ചൊക്കെയാണ് പിന്നത്തെ ഭാഗത്തില് പറയുന്നത്. അടുത്ത ശ്ലോകത്തില് ഭീഷ്മ പിതാമഹനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആര്? യുധിഷ്ഠിര മഹാരാജാവ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഭീഷ്മ പിതാമഹൻ ഉപദേശിക്കുന്നതാണ് 25 മുതൽ 28 വരെയുള്ള ശ്ലോകത്തില് ഭീഷ്മ പിതാമഹന്റെ ഉപദേശങ്ങള്. അതിലൊന്നും 24 വരെയുള്ള ശ്ലോകത്തില് പിന്നെ ഭഗവാന്റെ മഹിമയെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതായത് യുദ്ധം അവസാനിച്ചിട്ടും ഇത്രയും പേരുടെ മരണത്തിൽ ദുഃഖിതനായിട്ടാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവൻ ഭീഷ്മ പിതാമഹനെ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനെ കുറിച്ച് മനസ്സിലാക്കിയ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. അതായത് എല്ലാവരും അവിടെ എത്തി നിൽക്കാണ് ഭീഷ്മ പിതാമഹന്റെ അടുത്ത്.
ഭഗവാനുണ്ട്, പാണ്ഡവരുണ്ട്, വ്യാസദേവനുണ്ട്, നാരദ മഹർഷി, പരശുരാമൻ തുടങ്ങിയ മഹർഷിമാര്, അങ്ങനെ ശ്രേഷ്ഠരായ വ്യക്തികളൊക്കെ അവിടെ എത്താണ്. അപ്പൊ എല്ലാവരെയും ഭീഷ്മ പിതാമഹൻ ആദരവോടുകൂടി സ്വീകരിക്കുകയാണ്. അങ്ങനെ പാണ്ഡവരുടെ ജീവിതത്തിൽ ഉണ്ടായ കഷ്ടപ്പാടുകളെ കുറിച്ചെല്ലാം ആരവിടെ ആ സമയത്ത് ഓർത്ത് കരുണ പ്രകടിപ്പിക്കുകയാണ് ഭീഷ്മ പിതാമഹൻ ഓർക്കാണ്. അപ്പൊ ഭക്തരുടെ ജീവിതത്തില് ദുരിതങ്ങൾ വരുന്നത് കാലത്തിന്റെ ശക്തി കൊണ്ടും ഭഗവാന്റെ അഗാധമായ പദ്ധതിയും കൊണ്ടാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുക്കുകയാണ്. കാരണം യുധിഷ്ഠിര മഹാരാജാവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഭക്തന്മാരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വരുന്നത് കാലത്തിന്റെ ശക്തിയുടെ, അതായത് ഭഗവാന്റെ പദ്ധതിയായിട്ടാണെന്ന് മനസ്സിലാക്കണം എന്ന് പറയാണ്. പിന്നെ യുധിഷ്ഠിര മഹാരാജാവിനോട് രാജ്യത്തിന്റെ ധർമ്മം നിർവഹിച്ചുകൊണ്ട് പ്രജകളെ സംരക്ഷിക്കാനായിട്ട് ഉപദേശിക്കുകയാണ്. പിന്നെ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനല്ല, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് ഭീഷ്മ പിതാമഹൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ ഭക്തരോടുള്ള ഭഗവാന്റെ പ്രത്യേക കൃപയെ കുറിച്ചും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. പിന്നെ മരണസമയത്തുള്ള കൃഷ്ണ സ്മരണയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നും ഭീഷ്മ പിതാമഹൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ പറയുന്നത് ഭഗവാന്റെ പദ്ധതികൾ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല, അതിനതീതമായിട്ടുള്ളതാണ്. അപ്പൊ ഭക്തൻ സുഖദുഃഖങ്ങളിൽ സമചിത്തത പാലിക്കണം. നമുക്ക് മോക്ഷത്തിനുള്ള ഒരേ ഒരു വഴി എന്ത് മാത്രാണ്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുക്കുന്നത്? ഭീഷ്മ പിതാമഹൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് 25 മുതൽ 28 വരെയുള്ള ശ്ലോകത്തില് ഭീഷ്മ പിതാമഹന്റെ ഉപദേശങ്ങളാണ്. യുധിഷ്ഠിര മഹാരാജാവ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഭീഷ്മ പിതാമഹനോട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. രാജ്യധർമ്മത്തെ കുറിച്ചും ദാനധർമ്മത്തെ കുറിച്ചും മോക്ഷധർമ്മത്തെ കുറിച്ചും എല്ലാം ഉപദേശിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളുടെയും ഭക്തന്മാരുടെയും കടമകളെ കുറിച്ച് വിവരിക്കുന്നു. പിന്നെ ചരിത്രത്തിലെ ഉദാഹരണങ്ങളും പ്രായോഗികമായിട്ടുള്ള ധർമ്മത്തിന്റെ പ്രായോഗിക വശവും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ധർമ്മം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ധർമ്മം പാലിക്കേണ്ടതാണെന്നും രാജാവ് എപ്പോഴും പ്രജകളുടെ ക്ഷേമത്തിനായിട്ട് ഭരണം നടത്തേണ്ടവനാണെന്നും ഓരോരുത്തരും തങ്ങളുടെ സ്വധർമ്മം പാലിക്കണം എന്നുള്ളതൊക്കെ ഇവിടെ ഭീഷ്മ പിതാമഹൻ പറയുന്നുണ്ട്. ഇനി 29 മുതൽ 42 വരെയുള്ള ശ്ലോകത്തില് ഭീഷ്മ പിതാമഹന്റെ കൃഷ്ണസ്തുതി, ഭഗവാനെ സ്തുതിക്കുന്നതും പിന്നെ ദേഹത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉത്തരായണം ആരംഭിച്ചപ്പോ ഭീഷ്മ പിതാമഹൻ എന്താണ്? ദേഹത്യാഗത്തിന് തയ്യാറെടുക്കാണ്. ഭഗവാന്റെ പലതരത്തിലുള്ള ലീലകളെ കുറിച്ച് അദ്ദേഹം ധ്യാനിക്കുകയാണ്. ഭഗവാന്റെ ലീലകളെ കുറിച്ച്, മനോഹരമായ ലീലകളെ കുറിച്ച് ധ്യാനിക്കുന്നു. പ്രത്യേകിച്ചും കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനനെ രക്ഷിക്കാനായിട്ട് തന്റെ വാഗ്ദാനം പോലും ലംഘിച്ചുകൊണ്ട് രഥചക്രം എടുത്തോടിയ ഭഗവാന്റെ രൂപം അദ്ദേഹം സ്മരിക്കുകയാണ്. അതായത് പാർത്ഥസാരഥിയെയാണ് അദ്ദേഹം സ്മരിക്കുന്നത്. കൃഷ്ണനോടുള്ള ആ അനന്യ ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ ഏകാഗ്രമാക്കാണ് ഇവിടെ ഭീഷ്മ പിതാമഹൻ. പിന്നെ അങ്ങനെ സ്വച്ഛന്ത മൃത്യുക്കുള്ള വരം ആർക്ക് കിട്ടിയിട്ടുണ്ട്? ഭീഷ്മ പിതാമഹന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദേഹത്യാഗം ചെയ്യാണ്. ദേവന്മാർ ആ സമയത്ത് എന്താണ്? പുഷ്പവൃഷ്ടി നടത്തി, മഹർഷിമാർ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തി. ഇതൊക്കെ ഈ സമയത്ത് ചെയ്യുന്നതായിട്ട് പറയാണ്. അപ്പൊ ഭീഷ്മ പിതാമഹന്റെ ഭഗവാനോടുള്ള പ്രാർത്ഥനകളാണ് ഈ ശ്ലോകത്തിൽ മുഴുവനും വരുന്നത്. എത്ര വരെ വരുന്നുണ്ട്? 42, 43 വരെ അല്ലേ പറഞ്ഞത്? 42 വരെ. 42 വരെ പ്രാർത്ഥനകളാണ് വരുന്നത്. അതിനുശേഷം പിന്നെ സുതഗോസ്വാമി പറയുന്നതാണ് 43 മുതൽ 49 വരെയുള്ള ശ്ലോകത്തില്. ഇവിടെ എന്താ പറഞ്ഞത്? സുതഗോസ്വാമി പറഞ്ഞു, ഭീഷ്മദേവൻ പരമാത്മാവായിട്ടുള്ള ഭഗവാനില് മനസ്സ്, വാക്ക്, കാഴ്ച എല്ലാതും ഭഗവാനിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനിൽ ലയിച്ചു. അങ്ങനെ അദ്ദേഹം നിശബ്ദനായിട്ട് അദ്ദേഹത്തിന്റെ ശ്വാസം നിലച്ചു ഇവിടെ പറയുന്നത്. അനന്തരം എല്ലാവരും ബഹുമാനാർത്ഥം അവിടെ നമ്മൾ എല്ലാവരും എന്ത് ചെയ്തു? ബഹുമാനാർത്ഥം പെരുമ്പറ മുഴക്കി. പിന്നെ അതുപോലെ തന്നെ ആദര സൂചകത്തിന്റെ പ്രകടനങ്ങൾ എല്ലാവരും ചെയ്തു. ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. അങ്ങനെ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച ശേഷം യുധിഷ്ഠിര മഹാരാജാവ് ദുഃഖിതനായി. യുധിഷ്ഠിര മഹാരാജാവാണ് ഭീഷ്മദേവന്റെ മൃതദേഹത്തിന് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനുശേഷം ക്ഷണനേരത്തേക്ക് ദുഃഖിതനായിട്ട് കാണപ്പെട്ടു. പിന്നെ എല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് എല്ലാവരും അവരുടെ ആശ്രമങ്ങളിലേക്ക് തിരിച്ചുപോയി.
പിന്നെ ഹസ്തിനപുരിയിലേക്ക് യുധിഷ്ഠിര മഹാരാജാവ് പോകുകയും പിന്നെ അവിടെ ഗാന്ധാരിയെയും അതുപോലെ തന്നെ ധൃതരാഷ്ട്രമൊക്കെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മ പിതാമഹന്റെ ഉപദേശപ്രകാരം, ഈ വല്യച്ഛന്റെ വല്യമ്മയുടെ ഒക്കെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം രാജ്യഭരണം നടത്തിയതായിട്ടാണ് ആ അധ്യായം പറഞ്ഞ് അവസാനിക്കുന്നത്. 49-ാം ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഇതില് പറയുന്നതില് ചതുശ്ലോകി ഭാഗവത് ഇതിനകത്തല്ലേ മാതാജി? ചതുശ്ലോകി ഭാഗവത് അല്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഹരേ കൃഷ്ണ. പിന്നെ അതിനുശേഷം അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 12-ാമത്തെ ശ്ലോകം. ഭീഷ്മദേവൻ യുധിഷ്ഠിരനോട് പറയുന്നത്, പാണ്ഡവര് ധാർമ്മികരാണ്, ഭഗവാൻ എല്ലായ്പ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടായിട്ടും കുറെ കഷ്ടങ്ങൾ നിങ്ങൾ അനുഭവിച്ചു. അത് ഭഗവാന്റെ പദ്ധതിയാണ്. ഇതെല്ലാം നമ്മുടെ മനുഷ്യ ബുദ്ധിക്ക് അതീതമാണ്. കാരണം ഭഗവാൻ കൂടെ ഉണ്ടായിട്ടും പാണ്ഡവർക്ക് ഒരേ തരത്തിലുള്ള എന്ത് സംഭവിച്ചു, കുറെ തരത്തിലുള്ള കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അത് ഭഗവാന്റെ പദ്ധതിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ബുദ്ധിക്ക് അതീതമാണെന്നും ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പൊ ഭക്തന്റെ ജീവിതത്തില് വരുന്ന ദുരിതങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ പരീക്ഷണങ്ങളാണ്. ഈ ദുരിതങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 16-ാമത്തെ ശ്ലോകം, ഭീഷ്മ പിതാമഹൻ ശ്രീ ഭഗവാനെ ആദിപുരുഷനും പരമേശ്വരനായിട്ട് സ്തുതിക്കുകയാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭക്തന്മാരുടെ ഹൃദയത്തില് വസിക്കുകയാണ്. അപ്പൊ യോഗമായ അദ്ദേഹം സാധാരണ മനുഷ്യനായിട്ട് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് പറയുന്നു. പിന്നെ 22-ാമത്തെ ശ്ലോകം പറയുന്നത്, മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നവർക്ക് പരമഗതി പ്രാപിക്കാം. അതേപോലെ തന്നെ മരണസമയത്ത് ഭഗവാന്റെ സ്മരണ, അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. മരണസമയത്തുള്ള ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഭക്തിയുടെ പരിഭാഗമായിട്ട് നമുക്ക് എന്ത് പറയാം? ആ മരണസമയത്തുള്ള ഭഗവാന്റെ സ്മരണ, അതാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠ മുക്തിയിലേക്കുള്ള, മോക്ഷത്തിലേക്കുള്ള മാർഗം എന്ന് നമുക്ക് പറയാം. പിന്നെ 32-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, അർജുനനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞ പോലും മാറ്റിവെച്ചിട്ട് എന്ത് ചെയ്തു? രഥചക്രം എടുത്ത് ഭീഷ്മരുടെ നേരെ പാഞ്ഞു വരുന്ന ഭഗവാന്റെ രൂപം ആണ്. ഭഗവാന്റെ രൂപത്തെയാണ് ആര് ധ്യാനിക്കുന്നത്? ഭീഷ്മ പിതാമഹൻ ധ്യാനിക്കുന്നത്. പാർത്ഥസാരഥി രൂപത്തെയാണ് ഇവിടെ ആര് ധ്യാനിക്കുന്നത്? ഭീഷ്മ പിതാമഹൻ ധ്യാനിക്കുന്നത്. അപ്പൊ മരണശേഷം ഭഗവാന്റെ പാർത്ഥസാരഥി ലോകത്തിലേക്കാണ് ആര് പോകുന്നത്? ഭീഷ്മ പിതാമഹൻ പോകുന്നത്. ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ സ്വന്തം വാഗ്ദാനം പോലും മാറ്റുമെന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ കുരുക്ഷേത്രത്തിലുള്ള ഭഗവാന്റെ ഇത്തരത്തിൽ ഹൃദയസ്പർശിയായിട്ടുള്ള ലീലയാണ് കൂടെ നമ്മൾ ഈ പറഞ്ഞ ഭഗവാന്റെ ലീലകളിൽ ഒന്നാണത്. പിന്നെ അതുപോലെ തന്നെ രഥത്തിന്റെ സാരഥിയായിട്ട് 34-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മ പിതാമഹൻ ഭഗവാനെ സ്മരിക്കുന്നതാണ്. സാരഥിയായിട്ട് അർജുനനെ സേവിക്കുന്ന ഭഗവാനെയാണ് ഭീഷ്മ പിതാമഹൻ സ്മരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അപാരമായിട്ടുള്ള വിനയം, ഭക്തനോടുള്ള സേവന ഭാവം, അതൊക്കെ ഭഗവാന് വളരെയധികം ആനന്ദം നൽകുന്നതാണ്. ഭഗവാൻ അതൊക്കെ വളരെ ആനന്ദം നൽകുന്ന കാര്യമായിട്ടും അർജുനനോടുള്ള ഭഗവാന്റെ പ്രത്യേക സ്നേഹത്തെ കുറിച്ചൊക്കെ കൂടെ ഭീഷ്മ പിതാമഹൻ പറയുന്നുണ്ട്. പിന്നെ ഭീഷ്മ പിതാമഹൻ തന്റെ മനസ്സും വാക്കും ദൃഷ്ടിയും പൂർണ്ണമായിട്ട് ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നതായിട്ടാണ് 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ മരണസമയത്ത് നമുക്ക് എന്താണ്? ഏകാഗ്ര ഭക്തി. മരണസമയത്ത് സമ്പൂർണമായിട്ടും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുക. അതാണ് യോഗത്തിന്റെ പരമസിദ്ധി എന്ന് പറയുന്നത്. അതാണ് 42-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മ പിതാമഹൻ യോഗശക്തിയുടെ ബലത്തോടെ ദേഹത്യാഗം ചെയ്യണം. സ്വച്ഛന്ത മൃത്യു ആണ് ആര് ചെയ്യുന്നത്? ഭീഷ്മ പിതാമഹൻ. അപ്പൊ ദേവന്മാർ ആ സമയത്ത് പുഷ്പവൃഷ്ടി നടത്തി, മഹർഷിമാർ അദ്ദേഹത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഭക്തന്റെ മഹത്തായിട്ടുള്ള ദേഹത്യാഗം, ഉത്തരായണ സമയത്ത് ദേഹത്യാഗം നടത്തി. അപ്പൊ ഭീഷ്മ പിതാമഹന്റെ ജീവിതത്തില് മഹത്തായ ഒരു സമാപനമാണ് അവിടെ പറയുന്നത്. അപ്പൊ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ് ഇതില്. പിന്നെ അതുപോലെ തന്നെ ഭീഷ്മസ്തുതിയെ കുറിച്ച് പറയുന്ന ഭാഗങ്ങള്, പിന്നെ ദേഹത്യാഗത്തെ കുറിച്ച് പറയുന്നത്, ഇതൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് 10-ാമത്തെ അധ്യായത്തില്. ഇതുവരെയാണ് 10-ാമത്തെ കഴിഞ്ഞ് ഇനി 11-ാമത്തെ അധ്യായത്തിലേക്ക് കടന്നു കഴിഞ്ഞാല് 9-ാമത്തെ സോറി 9-ാമത്തെ അധ്യായം 9-ാമത്തെ അധ്യായം സോറി 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഇനി 10-ാമത്തെ അധ്യായത്തിലാണ് ഭീഷ്മദേവന്റെ വിയോഗമാണ് 9-ാമത്തെ പറഞ്ഞത് അല്ലെ നമ്മള്?
അതെ അതെ. പത്താമത്തെ ഭീഷ്മദേവന്റെ അധ്യായം ഈ വിയോഗം. ദ്വാരകയിലേക്കുള്ള ഭഗവാന്റെ പ്രയാണം. അടുത്ത അധ്യായം 10 ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദ്വാരകയിലേക്കുള്ള മടക്കം പ്രയാണത്തെ കുറിച്ചാണ് അടുത്ത അധ്യായം പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് ഭഗവാൻ ഇനി ദ്വാരകയിലേക്ക് മടങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. ദ്വാരകയിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ മടങ്ങാനായിട്ട് മടക്കത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇതില് ഭഗവാന്റെ മടക്കത്തില് 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് യുധിഷ്ഠിര മഹാരാജാവിന്റെ ധർമ്മഭരണത്തെ കുറിച്ച് പറയുന്നതാണ് 1 മുതൽ 10 വരെയുള്ള ശ്ലോകം. അപ്പൊ അതില് ഭക്തി ചോദിക്കുകയാണ്, ശൗനകാദ ഋഷികളുടെ അടുത്ത് ചോദിക്കുന്നതാണ്. എന്താണ് ചോദിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഭരണം എങ്ങനെയുണ്ടായിരുന്നു? അപ്പൊ സൂതഗോസ്വാമിയോട് ചോദിക്കുകയാണ്. ശൗനക ഋഷികള് സൂതഗോസ്വാമിയോട് ചോദിക്കുന്നതാണ്, ഈ രാജ്യമെല്ലാം അവകാശപ്പെട്ട അനന്തരാവകാശം തട്ടിയെടുത്ത് ആഗ്രഹിച്ച് ശത്രുക്കളെ വധിച്ച ശേഷം ധർമ്മിഷ്ഠരിൽ വെച്ച് ധർമ്മിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ് എങ്ങനെയാണ് സഹോദരന്മാരുടെ സഹായത്തോടു കൂടി അദ്ദേഹം ഈ രാജ്യം ഭരിച്ചത്, പ്രജകളെ സംരക്ഷിച്ചത് എങ്ങനെയാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ സൂതഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നതാണ്, യുധിഷ്ഠിര മഹാരാജാവ് രാജ്യത്തെ എന്താണ് വീണ്ടും എല്ലാ തരത്തിലും ആ രാജ്യം എങ്ങനെ സംരക്ഷിച്ചു എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിലെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ധർമ്മഭരണത്തെ കുറിച്ച് പറയാണ്. ഇപ്പൊ കൃഷ്ണന്റെ യാത്രയ്ക്കുള്ള ഒരുക്കം, അത് ഭീഷ്മ പിതാമഹന്റെയും ശ്രീകൃഷ്ണന്റെയും ഭഗവാന്റെയും ഉപദേശത്താല് യുധിഷ്ഠിര മഹാരാജാവിന്റെ എല്ലാ സംശയങ്ങളും നീങ്ങി അദ്ദേഹം ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യഭരണം ഏറ്റെടുത്ത് തുടർന്നുകൊണ്ട് പോകാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ സമയം എന്ന് പറയുന്നത് ആവശ്യത്തിന് മഴ ലഭിച്ചിരുന്നു, ഭൂമിയിൽ സമൃദ്ധമായിട്ട് വിളവുകൾ ഉണ്ടായിരുന്നു, പശുക്കള് ധാരാളം പാല് നൽകിയിരുന്നു, ജനങ്ങൾക്ക് രോഗമോ ക്ഷാമമോ ഭയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ തരത്തിലും നല്ല എന്താ പറയാ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കുകയാണ് ആരുടെ സമയത്ത്? പ്രകൃതി പോലും അനുകൂലമായിട്ടെന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതി പോലും യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണ സമയത്ത് അനുകൂലമായിട്ടാണ് ഉണ്ടായിരുന്നത്. അത്രയും ശ്രേഷ്ഠമായൊരു ഭരണമാണ് ആര് കാഴ്ചവെച്ചത്? യുധിഷ്ഠിര മഹാരാജാവ് കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഏതാനും മാസം ഹസ്തിനപുരിയിൽ താമസിച്ച് ബന്ധുക്കളെ എല്ലാം ആശ്വസിപ്പിച്ച് പിന്നീട് ദ്വാരകയിലേക്ക് മടങ്ങാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവിന്റെ അനുമതി ചോദിച്ച് അങ്ങനെ മടങ്ങാണ്. അങ്ങനെ പാണ്ഡവരും അതുപോലെ തന്നെ കുന്തി, ദ്രൗപദി, സുഭദ്ര അവരെല്ലാവരും എന്താണ് വളരെയധികം ദുഃഖത്തിലായി. കാരണം ഭഗവാന്റെ വിയോഗത്തെ കുറിച്ച് ഓർത്തുകൊണ്ട്. അടുത്ത ഭാഗത്തിൽ പറയുന്നത് 11 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് ഭക്തന്മാരുടെ വിരഹത്തെ കുറിച്ച്, ഭക്തരുടെ വിരഹ ദുഃഖം, ഭഗവാന്റെ മഹിമയെ കുറിച്ചാണ് പറയുന്നത്. അതിൽ 21 മുതൽ 30 വരെ സ്ത്രീകള് ഭഗവാനെ കുറിച്ച് 30 വരെ സ്ത്രീകള് ഭഗവാനെ കുറിച്ച് ഇതില് പറയുന്നത് സ്ത്രീകളുടെ വിരഹ ദുഃഖത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതില് ഭഗവാന്റെ മഹത്വം കേട്ടവർക്ക് ഭഗവാൻ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. എപ്പോഴും എല്ലായ്പ്പോഴും ഭഗവാന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവർക്ക് അപ്പൊ ഭഗവാന്റെ ആ വിരഹം ഒരിക്കലും സഹിക്കാൻ സാധിക്കുന്നതല്ലായിരുന്നു പാണ്ഡവർക്ക് ഭഗവാന്റെ ആ വിരഹം. കൊട്ടാരത്തിലെ സ്ത്രീകളൊക്കെ കണ്ണീരോട് കൂടിയാണ് ഭഗവാനെ യാത്ര അയക്കുന്നത്. അപ്പൊ അർജുനൻ എന്താണ് ചെയ്യുന്നത്? അർജുനൻ ഭഗവാന് രാജകീയമായിട്ടുള്ള കുട പിടിച്ചു കൊടുത്തു. ഉദ്ധവരും സാത്വികിയും ചാമരം വീശി ഭഗവാനെ സേവിച്ചു. ഹസ്തിനപുരത്തിലെ സ്ത്രീകള് കൊട്ടാരത്തിന്റെ മുകളിൽ നിന്നിട്ട് പൂക്കൾ വർഷിച്ചു. കൃഷ്ണനെ കുറിച്ച് അത്യുന്നതമായിട്ടുള്ള തത്വചിന്തകളോടാണ് എല്ലാവരും. ഭഗവാൻ എന്താണ്? ആദി പുരുഷനാണ്. സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെല്ലാത്തിനും കാരണം ഭഗവാനാണ്. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ യദുവംശജരും മധുരയിലുള്ളവരും ദ്വാരകയിലുള്ളവരൊക്കെ വളരെയധികം ഭാഗ്യമുള്ളവരാണ്. കാരണം അവർക്കൊക്കെ ഭഗവാനെ കാണാനായിട്ട് സാധിക്കാണ്. ഭഗവാന്റെ ഭാര്യമാരുടെ മഹാഭാഗ്യം എന്നൊക്കെയാ സ്ത്രീകൾ പറയുന്നത്. ഭഗവാന്റെ ഭാര്യമാരുടെ മഹാഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകള് ഭഗവാനെ വാഴ്ത്തുന്നത്. പിന്നെ ഭഗവാൻ എല്ലാവരെയും പുഞ്ചിരിയോടുകൂടി അനുഗ്രഹിച്ച് ഭഗവാൻ യാത്ര തുടങ്ങാണ്. അങ്ങനെ അതുവരെയാണ് ഇതുവരെ 30 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. ഇനി 30ാമത്തെ ശ്ലോകം കഴിഞ്ഞാല് 31 സ്ത്രീകൾ ഇത്തരത്തില് ഭഗവാനെ വാഴ്ത്തി സംസാരിച്ചു കൊണ്ടിരുന്ന് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ ആശംസകളൊക്കെ സ്വീകരിച്ച് അവരെ ഒരു മിനിറ്റ്
അപ്പൊ എല്ലാത്തിനും കാരണം ഭഗവാൻ എന്താണ് പറഞ്ഞത്, നമ്മളുടെ ശാമരം വീശി സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് എല്ലാത്തിനും കാരണം ഭഗവാനാണ്. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. യദുവംശരും ദ്വാരകയിലുള്ളവരും മധുരവാസികളൊക്കെ അത്യന്തം ഭാഗ്യമുള്ളവരാണെന്നും ഭഗവാന്റെ ഭാര്യമാരുടെ മഹാഭാഗ്യത്തെ കുറിച്ചൊക്കെ കൂടെ സ്ത്രീകൾ പറയാണ്. അപ്പൊ ഇവരെല്ലാവരോടും പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഭഗവാൻ യാത്ര തുടരാണ്. അങ്ങനെ ഭഗവാൻ ഓരോ ദേശങ്ങൾ താണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, കുറെ ദേശങ്ങളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ ദ്വാരകയിൽ എത്തിച്ചേർന്നു. പക്ഷെ ഒരു കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട് ഭഗവാന്റെ യാത്രയെ കുറിച്ച് പറയുമ്പോ, യാത്രയ്ക്ക് വേണ്ടിയിട്ട് 32 മുതൽ 36 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് സ്നേഹം കൊണ്ട് 4 വിധത്തിലുള്ള സൈന്യത്തെയും ശ്രീകൃഷ്ണ ഭഗവാന്റെ സംരക്ഷണത്തിനായി അയച്ചു കൊടുത്തു. കുറെ ദൂരം കൃഷ്ണനെ ഇവരൊക്കെ അനുഗമിച്ചു, പാണ്ഡവർ അനുഗമിച്ചു. ഭഗവാൻ അവരെ തിരിച്ചയച്ചിട്ട് ദ്വാരകയിലേക്കുള്ള യാത്ര തുടർന്നു. അപ്പൊ വഴിയിലൂടെ വിവിധ തരത്തിലുള്ള രാജ്യങ്ങളില് ജനങ്ങള് ഭഗവാനെ സ്വീകരിച്ചു, പൂജിച്ചു, സമ്മാനങ്ങളൊക്കെ സമർപ്പിച്ചു. മാത്രമല്ല എല്ലാ സായാഹ്നങ്ങളിലും ഭഗവാൻ നിത്യ സന്ധ്യാവന്ദനം നിർവഹിച്ചുകൊണ്ട് ലോകത്തിന് മാതൃക കാട്ടി. അപ്പൊ സന്ധ്യാവന്ദനം ഇപ്പൊ യാത്രക്കിടയിലും ഭഗവാൻ എന്ത് മുടക്കിയില്ല, സന്ധ്യാവന്ദനം ഭഗവാൻ മുടക്കിയില്ല എന്നുള്ളതും അവിടെ എടുത്തു പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് മാതൃക കാട്ടിക്കൊണ്ട്. അപ്പൊ ഇതില് മെയിനായിട്ട് പറയുന്ന ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്, അപ്പൊ ധർമ്മിഷ്ഠനായ രാജാവിന്റെ ഭരണത്തില് പ്രകൃതി പോലും എന്താണ് സമൃദ്ധമായിട്ട് ജനങ്ങൾക്ക് സമൃദ്ധി നൽകുകയാണ്, പ്രകൃതി അനുകൂലമായിരിക്കും പറയുന്നു. മാത്രമല്ല ഭഗവാന്റെ സാന്നിധ്യവും വിരഹവും ഭക്തന്റെ സ്നേഹത്തിന്റെ ആഴം പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശുദ്ധ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ പരമേശ്വരനായിട്ട് മനുഷ്യരോട് എന്താ ചെയ്യുന്നത്, വളരെ സ്നേഹത്തോടു കൂടിയാണ് ഭഗവാൻ ഇടപെടുന്നത്. ഭഗവാന്റെ മഹത്വമാണ്, അച്യുത എന്നാണ് നമ്മ ഭഗവാനെ പറയുന്നത് തന്നെ, ഭഗവാന്റെ മഹത്വമാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഭഗവാനോടുള്ള സ്നേഹവും സ്മരണയും ഒക്കെ ഭക്തിയുടെ പരമലക്ഷണമായിട്ടാണ് പറയുന്നത് നമുക്കവിടെ. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങള് 4-ാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടതാണ്. അതായത് യുധിഷ്ഠിര മഹാരാജാവിന്റെ ധർമ്മഭരണം, ധർമ്മപ്രകാരം രാജ്യം ഭരിച്ചു. ജനങ്ങൾ വളരെയധികം സന്തോഷത്തിലും സമാധാനത്തിലാണ് ജീവിച്ചത്. മഴ കൃത്യസമയത്ത് ലഭിച്ചു. പ്രകൃതി പോലും അനുകൂലമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ ധാർമ്മികനായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ പ്രാധാന്യത്തെയാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നത്തെ ശ്ലോകത്തില് 5-ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് പ്രകൃതിയുടെ സമൃദ്ധിയെ കുറിച്ച് പറയുന്നത്. ഭൂമി സമൃദ്ധമായിട്ട് വിളവ് നൽകി, പശുക്കൾ ധാരാളം പാല് നൽകി, നദികളും മലകളും വനങ്ങളൊക്കെ സമൃദ്ധമായിരുന്നു, ജനങ്ങൾക്ക് ആവശ്യമായ വിഭവങ്ങളെല്ലാം ലഭ്യമായിരുന്നു. പിന്നെ 9-ാമത്തെ ശ്ലോകം ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള യാത്രയില് ഭഗവാന്റെ അനുഗ്രഹവും ധാർമ്മിക ഭരണവും അതൊക്കെ കുറിച്ച് പറയുന്ന ശ്ലോകങ്ങള്. അതായത് ഹസ്തിനാപുരത്തില് കഴിഞ്ഞ ശേഷം ദ്വാരകയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ പാണ്ഡവരില് എല്ലാവരും അനുമതി വാങ്ങി. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് അനുമതി പറഞ്ഞു. അങ്ങനെ ബന്ധുക്കളോട് ഉള്ള ഭഗവാന്റെ സ്നേഹവും മര്യാദയും പ്രകടമാക്കുന്നു. അപ്പൊ ഓരോരുത്തരെയും താണു വണങ്ങി കൊണ്ടാണ് ഭഗവാൻ യാത്രയാകുന്നത്. അപ്പൊ ബന്ധുക്കളോടുള്ള ഭഗവാന്റെ ആ സ്നേഹവും മര്യാദയാണ് അവിടെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ മാതൃകാപരമായ പെരുമാറ്റം കാണിക്കുന്ന ശ്ലോകം 20-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ആദിപുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, കാരണനാണ് അദ്ദേഹം. സൃഷ്ടിക്കും നിലനിൽപ്പിനും ലയത്തിനും എല്ലാത്തിനും ആധാരം ആരാണ്? ഭഗവാനാണ്. എന്നിട്ട് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ നമുക്ക് സാധിക്കുള്ളൂ. അതായത് ഭഗവാനാണ് ആ പരമതത്വം എന്ന് മനസ്സിലാക്കുന്നതാണ് ആ ശ്ലോകം. പിന്നെ ഭക്തിയുടെ മഹത്വത്തെ കുറിച്ച് പറയുന്ന 21-ാമത്തെ ശ്ലോകം, ഭക്തിയില്ലാതെ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല, ജ്ഞാനവും തപസ്സും മാത്രം അതിന് മതിയാകില്ല, നമുക്ക് എന്ത് വേണം? ശുദ്ധ ഭക്തിയാണ് ഭഗവാൻ അറിയാനുള്ള ശുദ്ധ ഭക്തിയാണ് ഭഗവാൻ അറിയാനുള്ള ഏക മാർഗം എന്നും നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ 26-ാമത്തെ ശ്ലോകം ദ്വാരകയുടെ യദുവംശത്തിന്റെ മഹാഭാഗ്യത്തെ കുറിച്ച് പറയാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ വസിക്കുന്നത് കൊണ്ട് ദ്വാരക അതിപുണ്യമായ സ്ഥലമായിട്ടാണ് പറയുന്നത്. അപ്പൊ യദുവംശത്തിലുള്ളവരും വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഭഗവാന്റെ സാന്നിധ്യം ഒരു സ്ഥലത്തെ പരിശുദ്ധമാക്കാണ്. അവർക്കൊക്കെ ഭഗവാന്റെ കാണാനായിട്ട് സാധിക്കണം. ഭഗവാന്റെ സാന്നിധ്യം ആ ഒരു സ്ഥലത്തിന്റെ മഹത്വം ഇതൊക്കെ മനസ്സിലാക്കി തരാണ്. അവർക്ക് എപ്പോഴും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഭാര്യമാരുടെ ഭാഗ്യത്തെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. ഭഗവാനെ ഭർത്താവായിട്ട് ലഭിച്ചത് തന്നെ അവരുടെ മഹാഭാഗ്യമാണ്. മുൻജന്മങ്ങളിലുള്ള ഭക്തിയുടെയും പുണ്യത്തിന്റെയും ഫലമായിട്ടാണ് എന്ത് സാധിക്കുന്നത്? അവർക്ക് ഭഗവാന്റെ ഭാര്യമാരായിട്ട്
ഉള്ള ഭാഗ്യം കിട്ടിയത്, ഭാര്യമാരാകാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. ഭക്തിക്ക് ലഭിക്കുന്ന പരമഫലം ആണ് എന്ത്? ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ആ കിട്ടുന്ന പരമമായ ഫലമാണ്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം, ശുദ്ധ ഭക്തിക്ക് നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന്റെ മാതൃകാപരമായിട്ടുള്ള ആചരണത്തെ കുറിച്ച്, അപ്പൊ യാത്രക്കിടയിലും ഭഗവാൻ എന്ത് ചെയ്തു? സന്ധ്യാവന്ദനം, നിത്യവും സന്ധ്യാവന്ദനം ചെയ്തു. ലോകത്തെ ധർമ്മം പഠിപ്പിക്കാനാണ് ഭഗവാൻ ഇത് ഇങ്ങനെ പ്രവർത്തിച്ചത്. അപ്പൊ മഹാത്മാര് സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃക കാട്ടാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ എന്താണ്, യാത്രക്കിടയിലും ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ നിത്യം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഭഗവാൻ മുടക്കിയിട്ടില്ല എന്നുള്ളതും കൂടി നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ ആചാര്യന്മാര് അല്ലെങ്കിൽ ഭഗവാനൊക്കെ എന്താ ചെയ്യുന്നത്? ജീവിതത്തിലൂടെ നമ്മളെ ധർമ്മം പഠിപ്പിച്ചു തരാണെന്ന് പറയാണ്. അപ്പൊ അതാണ് ആ ശ്ലോകത്തില് അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ, ഒരു സെക്കൻഡ്. അങ്ങനെ ഈ അധ്യായം അവസാനിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണ് അല്ലെ. 10ാമത്തെ അധ്യായം അവസാനിക്കുന്നത് സന്ധ്യാവന്ദനൊക്കെ ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ. അതായത് ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരിക്കലും മുടക്കം വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. അങ്ങനെയാണ് ആ അധ്യായം 10ാമത്തെ അധ്യായം നമ്മുടെ അവസാനിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരും എല്ലാവരും അനുഷ്ഠിച്ചു പോകുന്നു അല്ലെ. യാത്ര ഭഗവാൻ രാത്രി, പിന്നെ അത് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും സായാഹ്നത്തില് സന്ധ്യ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഭഗവാൻ യാത്ര നിർത്തിവെക്കുകയും ചെയ്തു. പിന്നെ ഇതെന്നും ചെയ്യുന്നത് പതിവായിരുന്നു. അങ്ങനെ ആ അധ്യായം അവസാനിക്കുന്നു. അങ്ങനെ അടുത്ത അധ്യായം നമ്മൾ തുടങ്ങുന്നത് 11ാമത്തത് ഭഗവാന്റെ പ്രവേശം, ദ്വാരകാ പ്രവേശം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശമാണ് 11ാമത്തെ അധ്യായം. ഇനി ദ്വാരകയിലേക്ക് നേരത്തെ പ്രയാണമായിരുന്നു, ഇപ്പൊ ഭഗവാൻ പ്രവേശിക്കാണ്. ഈ അധ്യായത്തില് ഭഗവാൻ ദ്വാരകയിലേക്ക് എത്തുന്നതായിട്ടാണ് 11ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ സൂതഗോസ്വാമി പറയുന്നതാണ് തുടക്കത്തില്, ഭഗവാൻ ദ്വാരക എന്നറിയപ്പെടുന്ന അതിസമ്പദ് സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അതിർത്തിയിൽ എത്തിയപ്പോ ഭഗവാൻ തന്റെ മംഗളകരമായിട്ടുള്ള ശംഖെടുത്ത് ആഗമനം അറിയിച്ചു. ഭഗവാന്റെ ആഗമനം അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ കൃഷ്ണന്റെ വരവും ദ്വാരകവാസികളുടെ സ്വീകരണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദ്വാരക അതിർത്തിയിലെത്തിയപ്പോ ഭഗവാൻ തന്റെ പാഞ്ചജന്യം ശംഖെടുത്ത് മുഴക്കാണ്. ആ ശംഖനാഥം കേട്ട് ദ്വാരകവാസികളെല്ലാം അതിയായ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ കാണാനായിട്ട് ഓടിയെത്തി. അവർ സമ്മാനങ്ങൾ ഭഗവാൻ അർപ്പിച്ചു, ഹൃദയസ്പർശിയായ സ്തുതികൾ അർപ്പിച്ചു. ഭഗവാൻ ഇല്ലാത്ത ഓരോ നിമിഷം തങ്ങൾക്ക് യുഗങ്ങളോളം നീണ്ടതായിട്ട് തോന്നിയെന്ന് അവര് പറയാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഇത്രയും നാളും ഭഗവാൻ ദ്വാരകയിലല്ലായിരുന്നു. അപ്പൊ ദ്വാരകയിൽ ഇല്ലാത്ത ഓരോ സമയവും അവർക്ക് എങ്ങനെയായിട്ട് തോന്നിയെന്ന പറയുന്നത്? ഓരോ യുഗങ്ങൾ, ഓരോ നിമിഷവും ഓരോ യുഗങ്ങളായിട്ട് അവർക്ക് തോന്നിയെന്ന് അവര് പറയാണ്. പിന്നെ ഭഗവാൻ മാതാവും പിതാവും സുഹൃത്തും ഗുരുവും ആരാധ്യനായിട്ട് അവര് ഭഗവാൻ അംഗീകരിക്കുന്നതായിട്ട് പറയുന്നതാണ്. ഭഗവാനോടുള്ള ശുദ്ധഭക്തിയുടെ ലക്ഷണവും പിന്നെ അതുപോലെ തന്നെ വിരഹത്തില് അവരുടെ ആ വിരഹത്തില് ദുഃഖവും അതിന്റെ സാന്നിധ്യത്തിൽ ഉണ്ടായ പിന്നെ ഇപ്പൊ ഭഗവാനെ കണ്ടപ്പോഴുണ്ടായിരുന്ന പരമാനന്ദം, അതൊക്കെയാണ് ആ ശ്ലോകങ്ങളില് പറയുന്നത്. ഇനി 11ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാന് ദ്വാരകാവാസികള് ഭഗവാന് നൽകിയ സ്വീകരണത്തെ കുറിച്ചാണ് 27 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. ഭഗവാന് നൽകിയ സ്വീകരണം അവര് അപ്പൊ എങ്ങനെയാണ് ഇവിടെ പറയുന്നത്? ദ്വാരകാ നഗരം ഉത്സവാന്തരീക്ഷത്തിൽ അലങ്കരിക്കപ്പെട്ടു എന്ന് പറയുന്നത്. കുറെ അതിൽ പറയുന്നുണ്ട് അലങ്കാരങ്ങളൊക്കെ കുറിച്ച്. വഴികളും വീടുകളും പൂക്കളും തോരണങ്ങളും മംഗള വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ചു. പിന്നെ അതുപോലെ തന്നെ വസുദേവൻ, ബലരാമൻ, ഉഗ്രസേനൻ, അക്രൂരൻ തുടങ്ങിയ ബന്ധുക്കള്, യാദവന്മാര് ശ്രീകൃഷ്ണനെ ഭഗവാനെ സ്വീകരിക്കുകയാണ്. പിന്നെ സംഗീതജ്ഞന്മാര്, നർത്തകര്, ബ്രാഹ്മണര്, സ്ത്രീകള് ഇവരെല്ലാം ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പൊ ഓരോരുത്തരുടെ സ്തുതികളും അവിടെ പറയുന്നുണ്ട്. ഭഗവാൻ എല്ലാവരെയും പുഞ്ചിരിയോടെയും വിനയത്തോടെയും എല്ലാവർക്കും ആദരവ് അർപ്പിക്കാണ്. പിന്നെ രാജകുടുംബത്തിലെ സ്ത്രീകള് കൊട്ടാരങ്ങളുടെ മുകളിൽ നിന്ന് ഭഗവാനെ ദർശനം നടത്തി അവർ ആനന്ദം അനുഭവിച്ചു. പിന്നെ എന്താ പറയുന്നത്? വെളുത്ത കുടയും ചാമരങ്ങളും പുഷ്പവർഷങ്ങളും മഞ്ഞ വസ്ത്രവും അണിഞ്ഞ ഭഗവാന്റെ ദിവ്യ സൗന്ദര്യം വർണ്ണിക്കുന്നതാണ് അതിലൊക്കെ പറയുന്നത്. അപ്പോ ഭഗവാൻ എങ്ങനെയാണ്? സർവേശ്വരനായിരുന്നിട്ട് കൂടി ഭഗവാൻ എല്ലാവരോടും വിനയത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറുകയാണ് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ആദർശ ഇതാണ് നമ്മളിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്
മൂന്നാമത്തെ ഭാഗത്തിൽ 28 മുതൽ 39 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്, ദേവകി ഉൾപ്പെടെയുള്ള ഭഗവാന്റെ മാതാവും അതേപോലെ തന്നെ എല്ലാവരും ഭഗവാനെ സ്നേഹത്തോടു കൂടി ആലിംഗനം ചെയ്തു. പിന്നെ 16,000-ത്തിലധികമുള്ള ഭഗവാന്റെ രാജ്ഞിമാരുടെ ഭവനത്തിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. അതേ ഓരോ രാജ്ഞിയും ഭഗവാൻ തങ്ങളോടൊപ്പം ഉണ്ടെന്ന ഒരു അനുഭവം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയാണ്. ഭഗവാന്റെ ഗൃഹസ്ഥ ലീലകള് ചെയ്തെങ്കിലും എങ്ങനെയാണ് ഇവിടെ പറയുന്നത്, ഭഗവാന് ഭൗതികമായിട്ടുള്ള കാമങ്ങളിൽ ഒരിക്കലും ഭഗവാൻ ബന്ധിക്കപ്പെടുന്നില്ല. ഭൗതികവാദികളെ പോലെ നമ്മൾ ഒരിക്കലും ആരെ കാണാൻ സാധിക്കില്ല, ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. സാധാരണ മനുഷ്യനായിട്ട് ഭഗവാനെ കാണുന്നത് വലിയ അപരാധമാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ച ഭക്തരും ഭൗതിക ഗുണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നും നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ ഭഗവാന്റെ ലീലകള് നമുക്ക് തോന്നാം മനുഷ്യരുടെ സദൃശ്യമാണെങ്കിൽ തോന്നുമെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും എങ്ങനെയാണ്, ദിവ്യമായിട്ടുള്ളതാണ്. അതൊരിക്കലും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വിധേയമായിട്ടുള്ളതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദ്വാരകയിലെ ഭഗവാന്റെ ഭാര്യമാരുമായിട്ടുള്ള ഭഗവാൻ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നതും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നും കൂടി എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഭൗതിക ഗുണങ്ങളാൽ ആരെ സ്വാധീനിക്കുന്നില്ല, ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് സാധിക്കില്ല, ശരണം പ്രാപിക്കാൻ സാധിക്കില്ല. അതിനെന്ത് വേണം, ഈ ഗുണങ്ങളെ മറികടന്നാൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടെ ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഓരോ സ്ത്രീജനങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നത്, അവർ പ്രിയപ്പെട്ട ഭർത്താവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരെ എന്താണ് പറയുക, എല്ലാവരും ചിന്തിക്കുന്നതാണ്, ഭാര്യമാരെല്ലാം അവര് ചിന്തിക്കുന്ന പോലെയാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നതെന്നാണ് അവരെല്ലാവരും ധരിച്ചു വെച്ചത്. പക്ഷെ ഭഗവാൻ ആരാണ്, പരമനിയന്താവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭർത്താവിന്റെ വ്യാപ്തിയെ കുറിച്ച് അവര് ബോധവതികളായിരുന്നില്ലാത്ത പോലെയാണ് അവിടെ പറയുന്നത്, രാജ്ഞിമാരെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണ് ആ അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ അതില് ഒന്നാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ടത് പാഞ്ചജന്യം എന്ന ശംഖ്, ഭഗവാൻ ദ്വാരകയിൽ എത്തി എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് പാഞ്ചജന്യം എന്ന ഭഗവാന്റെ ശംഖ് മുഴക്കി. 10ാമത്തെ ശ്ലോകത്തില് 6 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ ദ്വാരകവാസികളുടെ നിർഭയമായിട്ടുള്ള സ്തുതികളെ കുറിച്ചാണ് പറയുന്നത്, 6 മുതൽ 10 വരെ. പിന്നെ അത് കഴിഞ്ഞിട്ട് 22ാമത്തെ ശ്ലോകം ഭഗവാൻ എല്ലാവരോടും സമഭാവനയോടെ ആദരവ് കാണിക്കുന്നതായിട്ട് പറയുന്ന ശ്ലോകം. പിന്നെ 25 ഭഗവാൻ എത്ര കണ്ടാലും മതിവരാത്ത ഭക്തന്മാരുടെ അവസ്ഥയെ കുറിച്ച് പറയുന്നത്. പിന്നെ ഭഗവാന്റെ മാനുഷിക ലീലകളുടെ ദിവ്യത്വം, ഭൗതിക ഗുണങ്ങളിൽ നിന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾക്ക് അധീനനല്ല, എല്ലാത്തിനും അതീതനാണ്, പൂർണ്ണ സ്വതന്ത്രനാണെന്ന് മനസ്സിലാക്കി തരുന്ന ശ്ലോകങ്ങൾ. അങ്ങനെയാണ് ആ 39 ശ്ലോകങ്ങൾ ആ അധ്യായത്തിൽ അവസാനിക്കുന്നത്. ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് 1ാമത്തെ ശ്ലോകം, പിന്നെ അത് കഴിഞ്ഞിട്ട് ദ്വാരകാവാസികളുടെ ഭക്തിയെ കുറിച്ച് പറയുന്ന ശ്ലോകങ്ങള്, പിന്നെ ഭഗവാന്റെ വിനയത്തെ കുറിച്ച് പറയുന്ന 22ാമത്തെ ശ്ലോകം, പിന്നെ ഭഗവാന്റെ ദിവ്യ സൗന്ദര്യത്തെ കുറിച്ച് ദ്വാരകാവാസികളായിട്ടുള്ള സ്ത്രീകള് കൊട്ടാരത്തിന് മുകളിൽ നിന്ന് ഭഗവാനെ ദർശിച്ച് പരമാനന്ദം അനുഭവിക്കുന്നത്, എത്ര കണ്ടാലും മതിവരാത്ത അവസ്ഥയാണ് എന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നത് ശുദ്ധ ഭക്തിയുടെ ലക്ഷണമായിട്ടാണ് അത് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആത്മാവിനെ ആകർഷിക്കുന്ന ദിവ്യ സൗന്ദര്യമാണെന്നുള്ളത് നമുക്ക് അവിടെ പറഞ്ഞു തരാണ്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ഗാർഹികമായിട്ടുള്ള ലീലകളുടെ ദിവ്യത്വത്തെ കുറിച്ച് പറയുന്ന ഭാഗം 35 മുതൽ 39 വരെയുള്ള ശ്ലോകങ്ങൾ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. സാധാരണ മനുഷ്യരെ പോലെയല്ല ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, അതൊരു അപരാധമായിട്ടാണ് അതവിടെ പറയുന്നത്. ഇനി അധ്യായം 12ലേക്ക് കടക്കുമ്പോ 12ാമത്തെ അധ്യായം എന്താണ്, ഇവിടെ ദ്വാരകാ പ്രവേശം കഴിഞ്ഞു. ഇനി അധ്യായം 12 പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. 12ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചാണ്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ അത്ഭുതമായിട്ടുള്ള ജനനത്തെ കുറിച്ചാണ് 1 മുതൽ 15 വരെയുള്ള ശ്ലോകത്തിൽ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശൗനക മുനി പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെയും ജീവിതത്തെ കുറിച്ച് ചോദിക്കുകയാണ്. യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മപരമായിട്ടുള്ള സൂതഗോസ്വാമി ഭരണത്തെ കുറിച്ച് സൂതഗോസ്വാമി വിവരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അശ്വത്ഥമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രക്ഷിക്കുന്നതിനെ കുറിച്ചും, പിന്നെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചും, ശുഭഗ്രഹനിലയിലാണ് ആര് ജനിക്കുന്നത്, പരീക്ഷിത്ത് മഹാരാജാവ് ജനിക്കുന്നതും. അതിനുശേഷം യുധിഷ്ഠിര മഹാരാജാവ് ആ ജനന സംസ്കാരത്തിന്റെ നടത്തി ബ്രാഹ്മണർക്ക് സമൃദ്ധമായിട്ടുള്ള ദാനമൊക്കെ നൽകുന്നതാണ്. അവരുടെ കുടുംബത്തില് അവരുടെ അനന്തരാവകാശി ആയിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ജനിച്ചപ്പോ എല്ലാ വിധത്തിലും അവര് സാത്വികമായ രീതിയിൽ സമൃദ്ധമായ രീതിയിൽ ബ്രാഹ്മണർക്ക് ദാനം നൽകുന്നതൊക്കെ ആയിട്ടാണ് ഈ 15 വരെയുള്ള ശ്ലോകത്തില്
പറയുന്നത്. അപ്പൊ രാജാവ് അതൊക്കെ ചെയ്തത് വളരെയധികം സന്തുഷ്ടനായി എന്ന് പറയുന്നത്. എല്ലാ ബ്രാഹ്മണരും വളരെയധികം സന്തുഷ്ടനായി രാജാവിന്റെ ദാനധർമ്മത്തിലൊക്കെ. പിന്നെ 16 മുതൽ 26 മുതലുള്ള ശ്ലോകത്തില് ആ ശിശു പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാൻ വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ടവനാണെന്ന് ബ്രാഹ്മണർ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് അവനെ പരീക്ഷിത്ത് നിന്ന് പേര് നൽകാന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രന്റെയും അതുപോലെ തന്നെ ശിബി മഹാരാജാവ്, ഭരത മഹാരാജാവ്, അർജുനൻ, പ്രഹ്ലാദൻ, ബലി ചക്രവർത്തി ഇവരുടെയൊക്കെ ഇത്തരത്തിലുള്ള മഹാത്മാരുടെ ഗുണങ്ങളെല്ലാം ആരിൽ ഉണ്ടാകുമെന്ന് പ്രവചിക്കുകയാണ് ഋഷിമാര്. പരീക്ഷിത്ത് മഹാരാജാല ഉണ്ടാവുമെന്ന് പ്രവചിക്കുന്നുണ്ട്. പിന്നെ ധർമ്മത്തെ സംരക്ഷിക്കുകയും കലിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന രാജാവായിരിക്കും പരീക്ഷിത്ത് മഹാരാജാവും എന്നും ആര് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ? ഋഷികള് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. പിന്നെ മൂന്നാമത്തെ ഭാഗത്തില് 27 മുതൽ 29 വരെയുള്ള ശ്ലോകത്തില് ബ്രാഹ്മണപുത്രന്റെ പരീക്ഷിത്ത് മഹാരാജാവിന് ബ്രാഹ്മണപുത്രന്റെ ശാപത്തിന്റെ ഫലമായിട്ട് തക്ഷകനാൽ ദംശനമേൽക്കുന്നു, മരണം സംഭവിക്കുമെന്നും മരണസമയം അറിയുമെന്നും പ്രവചിക്കുകയാണ് ഇവിടെ. അപ്പൊ മരണത്തിന് മുമ്പ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിച്ച് പരമസിദ്ധി പ്രാപിക്കാൻ സാധിക്കുമെന്നും ബ്രാഹ്മണര് പ്രവചിക്കുകയാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് പ്രവചനം പൂർത്തിയാക്കിയിട്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് സന്തോഷിപ്പിക്കുകയാണ്. ഈ ശിശുവിന്റെ ഭാവിയെ കുറിച്ച് പരീക്ഷിത്ത് മഹാരാജാവിന് ഈ ബ്രാഹ്മണരെല്ലാം പറഞ്ഞു കൊടുക്കുന്നതാണ് 29 വരെയുള്ള ശ്ലോകത്തില് ഇവിടെ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 29 30ാമത്തെ ശ്ലോകം തൊട്ട് പറയുന്നത് പിന്നെ പറയുന്നത്, അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് താൻ അമ്മയുടെ ഗർഭത്തിൽ ഇരുന്ന് ദർശിച്ച ആ വ്യക്തിത്വത്തെ അന്വേഷിച്ച് എല്ലാ മനുഷ്യരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അപ്പൊ പരീക്ഷിത്ത് പരിശോധകൻ എന്നാണ് എന്തർത്ഥം വരുന്നത്? പരീക്ഷിത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പൊ ആ പ്രകാരം എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരാണ് താൻ കണ്ടതെന്ന് ചിന്തിക്കുകയാണ് ഇരുന്നിട്ട് പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നെ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയിട്ട് കൊട്ടാരത്തില് സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് സമൃദ്ധമായിട്ട് ആര് വളർന്നു വന്നു? പരീക്ഷിത്ത് മഹാരാജാവ് വളർന്നു വന്നു. പിന്നെ അദ്ദേഹം ഭഗവാൻ ഉപദേശിച്ചതുപോലുള്ള വടക്കേ ദിക്ക്, പിന്നെ അതിനുശേഷം യജ്ഞം നടത്തിയതായിട്ട് പറയണം. യുധിഷ്ഠിര മഹാരാജാവ് അശ്വമേധ യജ്ഞം നടത്തി. അതിന് രാജാവിന് കുറേയധികം ധനം ആവശ്യമായിട്ട് വന്നു. അപ്പൊ അതിനു വേണ്ട ധനമെല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സാധിച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സമാഹരിക്കാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു. അപ്പൊ വടക്ക് ദിക്കിൽ നിന്നോ ഏതോ സ്ഥലം പറയുന്നുണ്ടല്ലോ, യുധിഷ്ഠിര മഹാരാജാവ് അശ്വമേധ യജ്ഞം നടത്തും. പിന്നെ ഭഗവാന്റെ മടക്കും. അപ്പൊ യാഗം നടത്താൻ തീരുമാനിച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വടക്കു ദിക്കിൽ നിന്നും ധാരാളം സ്വർണം കൊണ്ടുവരികയും അത് 3 അശ്വമേധ യജ്ഞങ്ങൾ ഭംഗിയായിട്ട് പൂർത്തിയാക്കുകയും ചെയ്തു യുധിഷ്ഠിര മഹാരാജാവ്. യജ്ഞങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയ ശ്രീകൃഷ്ണ ഭഗവാൻ കുറച്ച് മാസങ്ങൾ കൂടി അവിടെ താമസിച്ച ശേഷം യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് അനുവാദത്തോടു കൂടി ദ്വാരകയിലേക്ക് മടങ്ങിയെന്ന് പറയണം. അപ്പൊ ഇതില് ഉത്തരയുടെ ഗർഭത്തില് 7 മുതൽ 11 വരെയുള്ള ശ്ലോകത്തില് ഗർഭത്തിൽ ഉത്തരയുടെ ശിശുവിനെ ഭഗവാൻ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷിക്കുന്നതായിട്ട് പറഞ്ഞത്. പിന്നെ 16ാമത്തെ ശ്ലോകത്തില് പരീക്ഷത്തിനെ ഭഗവാൻ വിഷ്ണു സംരക്ഷിക്കുന്നതായിട്ട് ബ്രാഹ്മണർ പ്രഖ്യാപിക്കുന്ന ശ്ലോകം. 17ാമത്തെ ശ്ലോകം പരീക്ഷത്ത് മഹാഭക്തനായ മഹാരാജാവാകുമെന്നും പരീക്ഷത്ത് എന്ന പേരിന്റെ കാരണത്തെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ എല്ലാ ഉത്തമമായിട്ടുള്ള മഹത്തായ ഗുണങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നും പറയാണ്. പിന്നെ ധർമ്മ സംരക്ഷണത്തിന് കലിയെ ശിക്ഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ദൗത്യമായിട്ട് ചെയ്യുമെന്ന് 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പിന്നെ 28ാമത്തെ ശ്ലോകത്തില് ആ ശാപത്തെ കുറിച്ചും ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നതിനെ കുറിച്ചും മോക്ഷം ലഭിക്കുന്നതിനെ കുറിച്ചുമാണ് അവിടെ പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തിലെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ദിവ്യ ജനനത്തെ കുറിച്ചും അതുപോലെ തന്നെ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഭഗവാൻ നൽകിയ അത്ഭുതമായ സംരക്ഷണത്തെ കുറിച്ചും ബ്രാഹ്മണര് നടത്തിയ ഭാവി പ്രവചനങ്ങളെ കുറിച്ചും ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട മഹാഭക്തനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജീവിതത്തെ കുറിച്ചുമാണ് ഇവിടെ ഈ അധ്യായത്തില് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ 34ാമത്തെ ശ്ലോകത്തിൽ എത്രയത്?
അതുവരെയാണ് അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ലാസ്റ്റ് യുധിഷ്ഠിര മഹാരാജാവ് യജ്ഞത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് യോഗ്യനായിട്ടുള്ള ബ്രാഹ്മണരാൽ തന്നെ യജ്ഞം നിർവഹിക്കപ്പെടുമെന്ന് ഉറപ്പുവരുത്തി. അനന്തരം ബന്ധുജനങ്ങളുടെ സന്തോഷത്തിനായിട്ട് ഭഗവാൻ അവിടെ കുറച്ചു മാസങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം 3 അശ്വമേധ യജ്ഞങ്ങളെല്ലാം ആര് നടത്താണ്? അവിടെ യുധിഷ്ഠിര മഹാരാജാവ് നടത്തുന്നതാണ്. പിന്നെ അപ്പൊ അത്രയാണ് അധ്യായത്തില് പറയുന്നത്. ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ജനനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് പറയുന്നത്. അതുവരെയാണ് നമ്മുടെ 12ാമത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. എല്ലാവർക്കും പ്രണാമം.